हे कृष्ण। ओम अज्ञानतिमिरान्धस्य ज्ञानाञ्जनशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरुवे नमः। श्रीचैतन्यमनोभीष्टं स्थापितं येन भूतले स्वयं रूपा कदा मह्यं ददाति स्वपदान्तिकं। वन्देऽहं श्रीगुरु श्रीयुतपदकमलं श्रीगुरुं वैष्णवांश्च श्रीरूपं साग्रजातं सहगण रघुनाथान्वितं त्वं सजीवं साद्वैतं सावधूतं परिजनसहितं कृष्णचैतन्यदेवं श्रीराधा कृष्णपादान् सहगण ललिता श्रीविशाखान्वितांश्च। हे कृष्णा करुणा सिंधु दीनबंधो जगत्पदे गोपेशा गोपिका कांदा राधा कांद नमोस्तुते। तप्त कांचन गौरांगी श्री राधे वृंदावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये। वाञ्छाकल्पतरुभ्यश्च कृपा सिन्धुभ्येव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः। नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमदे भक्तिवेदान्त स्वामिन्निधि नामिने। नमस्ते सरस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादि पाश्चात्य देशतारिणे। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद। हरे कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे हरे। हरे कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे हरे। हरे कृष्णा। हरे कृष्ण माता जी। हरे कृष्ण माता जी। हरे कृष्णा माता जी। हरे कृष्ण माता जी। हरे कृष्ണ. കഴിഞ്ഞ ഇന്നലെ ക്ലാസ്സിൽ ജോയിൻ ചെയ്തവര് ഉണ്ടോ? ഇന്ന് ആദ്യമായിട്ട് ജോയിൻ ചെയ്തവര് കുറച്ചുപേരുണ്ടായിരുന്നല്ലോ. ഉണ്ണികൃഷ്ണ പ്രഭു ഉണ്ട്. ഓക്കെ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഓക്കെ. അപ്പൊ ജസ്റ്റ് ഒരു 5 മിനിറ്റ് നമുക്ക് കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ച എന്താണെന്ന് റിവൈസ് ചെയ്താലോ? മനസ്സിലായോ ഒന്ന് നോക്കാം. അതായത് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മള് ഉപദേശാമൃതം സ്റ്റാർട്ട് ചെയ്തു. ഉപദേശാമൃതം ആരാണ് എഴുതിയത്? നമുക്ക് ഉപദേശാമൃതം തന്നത് ആരാണ്? ഹാൻഡ് റൈസ് ചെയ്തോളൂ. ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നത് ഇന്നലെ ജോയിൻ ചെയ്തവരിൽ നിന്നാണ് ആൻസർ പ്രതീക്ഷിക്കുന്നത്. ഹരേ കൃഷ്ണ. ഹാൻഡ് റൈസ് ചെയ്തോളൂ, ഞാൻ അൺമ്യൂട്ട് ചെയ്യാം. ഹരേ കൃഷ്ണ. സുരേഷ് പ്രഭു ഹരേ കൃഷ്ണ, പറഞ്ഞോളൂ. ശ്രീലരൂപ ഗോസ്വാമി. അതെ, ശ്രീലരൂപ ഗോസ്വാമിയാണ് നമുക്ക് ഉപദേശാമൃതം തന്നത്. മൊത്തം എത്ര ശ്ലോകങ്ങളാണ് ഉപദേശാമൃതത്തിലുള്ളത്? 11 ശ്ലോകങ്ങൾ. ഇന്നലെ നമ്മൾ പഠിച്ച ശ്ലോകം വാചോ വേഗം, മനസ ക്രോധ വേഗം, ജിഹ്വാവേഗം, ഉദര ഉപസ്ഥ വേഗം, ഏതാൻ വേഗാൻ യോ വിഷയേന ധീരഃ സർവാൻ പൃഥ്വീം സ ശിഷ്യാത്. അപ്പൊ ഈ ഭൂലോകത്ത് ശിഷ്യന്മാരെ സ്വീകരിക്കാൻ യോഗ്യതയുള്ളത് എങ്ങനെയുള്ള വ്യക്തികളാണ്? വേറെ സുരേഷ് പ്രഭു പറഞ്ഞു. വേറെ ആർക്കെങ്കിലും പറയാമോ? എങ്ങനെയുള്ള വ്യക്തികൾക്കാണ് ലോകമെമ്പാടും ശിഷ്യന്മാരെ സ്വീകരിക്കാൻ ഉള്ള യോഗ്യത? നമ്മൾ 6 കാര്യങ്ങൾ പറഞ്ഞു. ഉണ്ണികൃഷ്ണ പ്രഭു പറയാമോ? നമ്മൾ പറഞ്ഞ 6 കാര്യങ്ങൾ ഏതൊക്കെയാണ്? സംസാരിക്കാനുള്ള ത്വരിതയും മനസ്സിന്റെ വിവിധ അഭിലാഷങ്ങളെയും കോപത്തിന്റെ പ്രവർത്തനങ്ങളെയും നാവിന്റെ ത്വരകളെയും, അതായത് ഉദരത്തിന്റെയും ഉത്പാദനേന്ദ്രത്തിന്റെയും ത്വരകളെയും സഹിക്കുവാൻ കഴിവുള്ളവൻ ധീരനാണ്. അവന് ലോകം മുഴുവൻ ശിഷ്യന്മാരുണ്ടാക്കാനുള്ള അർഹതയുണ്ട്. ഹരേ കൃഷ്ണ. പ്രഭുന്റെ പുസ്തകം ഉണ്ടോ? ആ പുസ്തകമുണ്ട്. ഓക്കെ. അപ്പൊ നമ്മൾ പറഞ്ഞ 6 കാര്യങ്ങൾ: നമ്മളുടെ വാക്കുകളെ നിയന്ത്രിക്കുക, നമ്മുടെ മനസ്സിനെ നിയന്ത്രിക്കുക, വാക്ക്, മനസ്സ്, ക്രോധം, ദേഷ്യം, പിന്നെ നാവ്, ഉദരം,
ഉപസ്ഥ എന്ന് പറഞ്ഞാൽ ജനനേന്ദ്രിയം. അപ്പൊ ഈ 6 കാര്യങ്ങളെ നിയന്ത്രിക്കണം. അപ്പൊ ഈ പറഞ്ഞ നാവിനെ നമുക്ക് എങ്ങനെ നിയന്ത്രിക്കാം? നാവ് കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമ്മൾ എന്തായാലും ഒന്നും ചെയ്യാതെ നാവ് കൊണ്ട് നമ്മള് നാവല്ല വാക്കുകൾ എന്ന് പറഞ്ഞാൽ നമുക്ക് മിണ്ടാതെ മൗനമായിട്ട് എപ്പോഴും ഇരിക്കാൻ പറ്റില്ലല്ലോ. നമ്മൾ ആ വാക്കുകളെ എങ്ങനെ ഉപയോഗിക്കാം? സൗമ്യ മാതാജി, ഹരേ കൃഷ്ണ. കേൾക്കാം മാതാജി, പറഞ്ഞു. നമ്മള് വാക്കുകൾ, ഭഗവാനെ കുറിച്ചുള്ള കാര്യങ്ങൾ, അതെ, ഭഗവത് കഥകളും സങ്കീർത്തനവും കഥകൾ പറയുക. ശരിയാണ് മാതാജി, കറക്റ്റാണ്. പിന്നെ നമ്മള് മറ്റുള്ളവരുടെ അടുത്ത് സംസാരിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം സത്യമായിട്ടുള്ളതും ഹിതം, അവർക്ക് പ്രയോജനമായിട്ടുള്ളതും പ്രിയകരവുമായിട്ട് സംസാരിക്കുക. ആരെയും മനസ്സിനെ വിഷമിപ്പിക്കുന്ന രീതിയിൽ നമ്മൾ വാക്കുകൾ ഉപയോഗിക്കാതിരിക്കുക. ഇതാണ് സാധാരണ ഉള്ള സംസാരത്തിൽ ശ്രദ്ധിക്കേണ്ടത്. പിന്നെ കൂടുതലും നമ്മൾ വാക്കുകൾ ഭഗവത് കഥകൾക്കും ഭഗവത് സങ്കീർത്തനത്തിനുമായിട്ട് ഉപയോഗിക്കാം. ഇനി രണ്ടാമത്തത് വാക്ക് കഴിഞ്ഞു, അടുത്തത് വാചോവേഗം, മനസ്സ്. മനസ്സെന്ന് പറഞ്ഞാൽ എങ്ങനെ നമുക്ക് നിയന്ത്രിക്കാൻ കഴിയും? നമ്മളെ മനസ്സ് എപ്പോഴും ഈ 5 ഇന്ദ്രിയങ്ങളിൽ എന്തിലോട്ടാണോ പോകുന്നത് അതിലോട് ആകർഷനാകുകയാണ്. അപ്പൊ നമ്മളിപ്പോ ഒരു സിനിമ കാണുവാണെന്നുണ്ടെങ്കിൽ പിന്നെ കുറച്ചു നാൾ ആ സിനിമയെ കുറിച്ചായിരിക്കും മനസ്സ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മള് എന്തെങ്കിലും ഒരു കാതുകൊണ്ട് ഇപ്പൊ എന്തെങ്കിലും ഒരു ഗോസിപ്പ് കേൾക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ കുറച്ചു നാളത്തേക്ക് ആ കാര്യങ്ങളെ കുറിച്ചായിരിക്കും മനസ്സ് ചിന്തിക്കുന്നത്. അപ്പൊ ഈ മനസ്സ് നമ്മളുടെ ഈ കൈ പോലെയാണ്. 5 വിരല് 5 ഇന്ദ്രിയങ്ങളാണ്. ഇതെല്ലാം കണക്ട് ചെയ്തേക്കുന്ന ഈ നടുക്കാണ്. ഈ നടുക്കെന്ന് പറയുന്നത് നമ്മുടെ മനസ്സാണ്. ഈ മനസ്സ് ഓരോ വിരലും എവിടെയൊക്കെ പോകുന്നോ അതനുസരിച്ച് അതിനെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കും. അപ്പൊ ഈ മനസ്സിനെ നമ്മൾ എങ്ങനെ നിയന്ത്രിക്കും? മനസ്സിനെ ആരെക്കുറിച്ച് ചിന്തിക്കണം? മറ്റുള്ള ഭൗതിക കാര്യങ്ങളൊന്നും ചിന്തിക്കാതെ ഭഗവത് പാതാരവിന്ദങ്ങളിൽ ചിന്തിക്കുക. അപ്പൊ ഭഗവത് പാതാരവിന്ദങ്ങളിൽ ചിന്തിക്കണം എന്നുണ്ടെങ്കിൽ നമ്മളുടെ ഇന്ദ്രിയങ്ങൾ 5 ഇന്ദ്രിയങ്ങളും ഭഗവാന് വേണ്ടി ഉപയോഗിക്കണം. അപ്പൊ ഭഗവാന് വേണ്ടി നമ്മൾ എങ്ങനെ ഉപയോഗിക്കും? കണ്ണ് വെച്ച് എന്താ ചെയ്യുക? നമ്മുടെ കണ്ണ് വെച്ചിട്ട് അർത്ഥവിഗ്രഹങ്ങൾ ദർശിക്കാനും ഭഗവാന്റെ സൗന്ദര്യം നമുക്ക് സൗന്ദര്യം ആസ്വദിക്കാം. ചെവി കൊണ്ട് ശ്രവണം, ഭാഗവത കഥകൾ കേൾക്കാം. ഭാഗവതം, ഭഗവത്ഗീത ശ്രവണം. ഓക്കെ. പിന്നെ നാവ് കൊണ്ട് പ്രസാദം കഴിക്കാം. പിന്നെ നമ്മളെ മൂക്ക് വെച്ചിട്ട് എന്ത് ചെയ്യാം? ഭഗവാന്റെ പാദങ്ങളിലുള്ള പുഷ്പങ്ങൾ നമുക്ക് ഘ്രാണം ചെയ്യാം. തുളസി ഗന്ധം, ഭഗവാൻ അർപ്പിച്ച പുഷ്പങ്ങളെ ഘ്രാണം ചെയ്യാം. പിന്നെ നമ്മളെ തൊക്കുകൊണ്ട് ഭക്തന്മാരെ സ്പർശിക്കാം. ഭക്തന്മാരുടെ സ്പർശനം, ഹരിബോൽ. അപ്പൊ പിന്നെ നമ്മളെ ശരീരം മൊത്തവും ഭഗവാന് വേണ്ടി ഉപയോഗിക്കാം അല്ലേ? നമ്മളെ കൈകൾ കൊണ്ട്, കാലുകൾ കൊണ്ട്, നമ്മളെ ശിരസ് വെച്ച് ഭഗവാന് വണങ്ങാം. അങ്ങനെ എല്ലാം ഭഗവാന് വേണ്ടി ഉപയോഗിക്കുമ്പോ അംബരീഷ് മഹാരാജാവിനെ പോലെ. അപ്പൊ അങ്ങനെ ചെയ്യുമ്പോ നമ്മുടെ മനസ്സും ഭഗവാനെ കുറിച്ച് മാത്രമേ ചിന്തിക്കുകയുള്ളൂ. അങ്ങനെ നമുക്ക് മനസ്സിനെ നിയന്ത്രിക്കാം. ഇപ്പൊ 2 കാര്യമായി: വാചോവേഗം, മനസ്സ്. ക്രോധം എങ്ങനെ? നമുക്ക് ക്രോധം എപ്പോഴാണ് വരേണ്ടത്? ക്രോധം നമ്മൾ ആഗ്രഹങ്ങൾ കൂടുമ്പോ, മോഹങ്ങളും ആഗ്രഹങ്ങളും കൂടുമ്പോഴാണ് നമുക്ക് ക്രോധം വരുന്നത്. അത് സാധിക്കാതെ വരുമ്പോ നമുക്ക് നിരാശ, ക്രോധം എല്ലാം വരും. അപ്പൊ എന്നാൽ ചില ക്രോധങ്ങൾ കുഴപ്പമില്ല. ആ ക്രോധം എപ്പോഴാണ്? നമ്മളെ ഈ ഭൗതികമായിട്ടുള്ള കാര്യങ്ങളിൽ ക്രോധം വരാൻ പാടില്ല. നമുക്ക് അങ്ങനെയുള്ള ഭൗതിക ആഗ്രഹങ്ങൾ ഉള്ളത് കൊണ്ടാണല്ലോ ക്രോധം വരുന്നത്. നമ്മൾ ഭഗവാനെ ഭക്തി വരുമ്പോ ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളൊക്കെ നമുക്ക് കുറയും. പിന്നെ നമുക്ക് ഭക്തന്മാരെയും ഹരിബോൽ, മാലു മാതാജി. നമ്മുടെ ഭഗവാനെ കുറിച്ച് എന്തെങ്കിലും പറഞ്ഞാലും നമ്മുടെ ഭക്തന്മാരെ കുറിച്ച് എന്തെങ്കിലും പറഞ്ഞാൽ നമുക്ക് സ്വാഭാവികമായിട്ടും ക്രോധം വരണം. ക്രോധം വന്നു എന്ന് പറഞ്ഞ് നമ്മൾ അവിടെ പോയി വഴക്കുണ്ടാക്കിയോ അടിപിടി ഉണ്ടാക്കുകയോ ഒന്നും അല്ല. നമ്മളൊരു പറഞ്ഞ് മനസ്സിലാക്കുക, ഇങ്ങനല്ല, നിങ്ങൾ പറഞ്ഞ തെറ്റാണ്. മനസ്സിലാക്കാൻ പറ്റുന്ന സാഹചര്യമാണെങ്കിൽ മനസ്സിലാക്കുക, അല്ലെങ്കിൽ നമ്മൾ അവിടെ നിന്ന് പോവുക. അതാണ് ഏറ്റവും ഉചിതമായിട്ടുള്ളത്. അപ്പൊ ക്രോധത്തെ അങ്ങനെ നിയന്ത്രിക്കാം. മനസ്സ്, ക്രോധം. പിന്നെ നമ്മുടെ നാവ്.
നാവ് വെച്ച് എങ്ങനെ നിയന്ത്രിക്കാം നേരത്തെ പറഞ്ഞു. ഇന്ദ്രിയങ്ങളിൽ വരുന്നതാണ് നാവ്. നാവ് വെച്ച് നാവിനെ എങ്ങനെ നിയന്ത്രിക്കാം? ഭഗവത് പ്രസാദം കഴിച്ച് ഭഗവാന്റെ പ്രസാദം കഴിച്ച് നമുക്ക് നാവിനെ നിയന്ത്രിക്കാം. പ്രസാദം കഴിക്കുക. അപ്പോ നാവിനെ നിയന്ത്രിച്ചു. പിന്നീട് എന്താണ്? ഉദരം, നമ്മുടെ വയറിന്റെ എപ്പോഴും ഉള്ള ടെൻഡൻസി എന്താണ്? വയറിന് എപ്പോഴും വയറ് നിറച്ച് ഈ വിശപ്പാണല്ലോ. വയറിന് എപ്പോഴും വിശന്നിട്ട് വയ്യ, എനിക്ക് വയറ് നിറച്ച് ആഹാരം കഴിക്കണം, ഇതാണ് നമ്മളുടെ ചിന്ത. അപ്പം വയറ് നിറച്ച് കഴിക്കല്. ഈ ആയുർവേദത്തിൽ പറയുന്നുണ്ട്, നമ്മൾ ആഹാരം കഴിക്കുമ്പോ പകുതി ഫുഡ് കഴിക്കുക, ബാക്കി കുറച്ച് വെള്ളം, കുറച്ച് വായു, ഇങ്ങനെ വേണം നമ്മൾ നിറയ്ക്കാൻ. നമ്മളിപ്പോ ഒരു വാഷിംഗ് മെഷീന് തുണി കഴുകാൻ പോകുമ്പോ അത് വാഷിംഗ് മെഷീൻ നിറച്ചും തുണി ഇടത്തില്ലല്ലോ. കുറച്ച് തുണി ഇട്ടിട്ട് അതിന്റെ മുകളിൽ കുറച്ച് വെള്ളം വേണമല്ലോ, എന്നാലല്ലേ വൃത്തിയാകും. അതേപോലെ നമ്മൾ വയറ് നിറച്ചു ആഹാരം ഇങ്ങനെ ഫില്ല് ചെയ്യരുത്. നമ്മൾ കുറച്ച് കഴിക്കുക. ഇപ്പൊ പ്രസാദം കഴിക്കുമ്പോഴും വയറ് നിറച്ച് അങ്ങനെ കഴിക്കാൻ പാടില്ല. പകുതി കഴിക്കുക, പിന്നെ കുറച്ച് വെള്ളം, പിന്നെ കുറച്ച് വായു, ഇത്രയും സ്പേസ് വേണം. ആ രീതിയിൽ ആഹാരം കഴിക്കുക. പിന്നീട് വേറെ ആയുർവേദിക്കായിട്ട് പറയുന്നുണ്ട്. പിന്നെ ഒരു ഡോക്ടറും പറഞ്ഞിട്ടുണ്ട്, അതായത് നമ്മൾ 2 നേരം, നമ്മളൊക്കെ 4 നേരം 5 നേരം ഒക്കെയാണ് ഇപ്പോഴത്തെ ആഹാര രീതി. 3 നേരമാണ് സ്റ്റാൻഡേർഡ് പറയുന്നത്. പക്ഷേ ഒരു ഡയബറ്റിക്സ് മാറാനായിട്ട് ഒരു ഡോക്ടർ പറഞ്ഞതാണ് 2 നേരത്തെ ആഹാരം മതി. അപ്പൊ 2 നേരം എന്ന് പറയുമ്പോൾ നമ്മള് സൂര്യൻ ഉദിച്ച് കഴിഞ്ഞു, നമ്മളിപ്പോ രാവിലത്തെ സാധന കുറെ കഴിയുമ്പോൾ കുറച്ച് സമയമാകും. അപ്പോ രാവിലെ നന്നായിട്ട് ഭക്ഷണം കഴിക്കുക. പിന്നെ സന്ധ്യയ്ക്ക് സൂര്യാസ്തമനയ്ക്ക് മുമ്പ്, സൂര്യൻ അസ്തമിച്ചു കഴിഞ്ഞാൽ കഴിക്കാതെ സൂര്യാസ്തമനത്തിന് മുമ്പ് ആഹാരം കഴിക്കുക. പിന്നെ പിറ്റേന്നാണ് കഴിക്കുന്നത്. അപ്പൊ ഇതും ഇങ്ങനെ നമുക്ക് വയറിനെ കൺട്രോൾ ചെയ്യാം. പിന്നെ അത് സാധിക്കില്ലെങ്കിലും 3 നേരം കഴിക്കുമ്പോഴും നമ്മൾ ഒരുപാട് വലിച്ചുവാരി കഴിക്കാതിരിക്കുക. പിന്നീട് എന്താണ്? ഏകാദശി, കൂടാതെ ഓരോ ഫെസ്റ്റിവൽ വരുമല്ലോ, നമ്മുടെ ജന്മാഷ്ടമി, രാധാഷ്ടമി, അങ്ങനെ ഓരോ ഫെസ്റ്റിവലും ഏകാദശിയും വരുമ്പോ നമ്മൾ എന്താണ്? നമ്മള് വ്രതം എടുക്കുക, ഉപവസിക്കുക. അപ്പൊ ഉപവസിക്കുമ്പോഴും നമ്മളെ വയറിനെ നമ്മൾ നിയന്ത്രിക്കുകയാണ്. അങ്ങനെ ഉദരത്തിനെ നിയന്ത്രിക്കുന്നു. പിന്നെ ഉപസ്ഥ വേഗം. ഉപസ്ഥ എന്ന് പറയുമ്പോൾ നമ്മുടെ ജനനേന്ദ്രിയം കൃഷ്ണാവബോധമുള്ള കുട്ടികളെ ഉൽപ്പാദിപ്പിക്കാനായിരിക്കണം ജനനേന്ദ്രിയം ഉപയോഗിക്കുക. മറ്റ് സ്ത്രീ പുരുഷ ബന്ധം പാടില്ല. അങ്ങനെ നമ്മൾ ജനനേന്ദ്രിയത്തെ നിയന്ത്രിക്കുന്നു. അപ്പൊ ഇത്രയായിരുന്നു നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചത്. അപ്പൊ ഈ 6 കാര്യങ്ങൾ നിയന്ത്രിക്കാൻ പറ്റുന്ന വ്യക്തിയാണ് ലോകമെമ്പാടും ശിഷ്യന്മാരെ സ്വീകരിക്കാൻ യോഗ്യത ഉള്ളവർ എന്ന് രൂപഗോസ്വാമി പറയുന്നു. അപ്പൊ ഈ രൂപഗോസ്വാമി ഈ 6 കാര്യങ്ങൾ പറയുമ്പോഴും അവിടെ ഭക്തി എന്നൊരു വാക്ക് ഉപയോഗിക്കുന്നില്ല. പക്ഷെ ഈ 6 കാര്യങ്ങളും ഭക്തി കൊണ്ടല്ലാതെ മറ്റൊരു യോഗ കൊണ്ടും നിയന്ത്രിക്കാൻ കഴിയില്ല. നമ്മൾ മറ്റ് അഷ്ടാംഗ യോഗ, ഹഠയോഗ ഇതൊക്കെ ചെയ്താലും എവിടെയും വെച്ച് നമ്മൾ വീണു പോകും. കാരണം അതെല്ലാം നമ്മൾ പിടിച്ചു നിർത്തുകയാണ്. നമ്മൾ വേരോടുകൂടി നമ്മളുടെ ആഗ്രഹത്തെ എടുത്ത് കളയാൻ സാധിക്കുന്നത് അത് ഭക്തി യോഗത്തിന് മാത്രമേ സാധിക്കുകയുള്ളൂ. ഹരേ കൃഷ്ണ. അപ്പൊ ഇതാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചത്. അപ്പൊ അടുത്ത ശ്ലോകം നമുക്ക് അടുത്ത ആഴ്ച കാണാം. ഇനി നമുക്ക് പ്രസന്റേഷനിലേക്ക് ഒന്ന് കടന്നാലോ? ഹരേ കൃഷ്ണ. അപ്പൊ സിന്ധു മാതാജി റെഡിയാണോ? മാതാജി, ഞാൻ പറയാം. കേൾക്കുന്നില്ലേ മാതാജി? കേൾക്കാം. വായിക്കട്ടെ. വായിച്ചോ. ഇപ്പൊ നമുക്ക് പ്രസന്റേഷൻ ആണ്. കഴിഞ്ഞ ബാച്ചിലുള്ള മാതാജിയാണ് സിന്ധു മാതാജി, ശ്രീദേവി മാതാജി. ഇവരുടെ പ്രസന്റേഷനൂടെ പെൻഡിങ് ഉണ്ടായിരുന്നു. അപ്പൊ ഇന്ന് കൊണ്ട് അത് തീരും. അപ്പൊ നമുക്ക് അത് കേൾക്കാം. അപ്പൊ നിങ്ങൾക്ക് പുതിയതായിട്ട് വന്നവർക്ക് ഒരു പ്രാക്ടീസ് ആണ്. നമ്മുടെ ഈ ബാച്ച് കഴിയുമ്പോഴേക്കും അവസാനം അസൈൻമെന്റും പ്രസന്റേഷനും ഉണ്ട്. അപ്പൊ ടോപ്പിക്ക് നിങ്ങൾക്ക് തരും. ആ ടോപ്പിക് അനുസരിച്ചാണ്. ഇപ്പൊ സിന്ധു മാതാജിക്കും ശ്രീദേവി മാതാജിക്കും ഓരോ ടോപ്പിക്ക് കൊടുത്തിട്ടുണ്ട്. അതിനെ ബേസ് ചെയ്താണ് അസൈൻമെന്റും പ്രസന്റേഷനും ചെയ്യുന്നത്. ഓക്കെ മാതാജി, സ്റ്റാർട്ട് ചെയ്തോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അസൈൻമെന്റ് കേട്ടോ മാതാജി. 5-29 തത്വങ്ങളുടെ പ്രയോഗം ലോക സമാധാനത്തിന് എങ്ങനെ സംഭാവന നൽകുന്നുവെന്ന് വിശദീകരിക്കുക. നിങ്ങളുടെ പ്രതികരണത്തിൽ BG 5-29 ശ്ലോകവും വിവർത്തനവും റെഫറൻസ് ചെയ്യുക. ഹരേ കൃഷ്ണ. കേൾക്കണില്ലേ മാതാജി? കേൾക്കാം.
യജ്ഞങ്ങളുടെയും തപസ്സുകളുടെയും ഭോക്താവും ദേവന്മാരുടെയും സർവ്വലോകങ്ങളുടെയും സുഹൃത്തും അഭ്യുദയകാംക്ഷിയുമാണ് ഞാനെന്ന് മനസ്സിലാക്കിയ തികഞ്ഞ കൃഷ്ണാവബോധമുള്ള വ്യക്തി ഭൗതിക ക്ലേശങ്ങൾ ഒഴിഞ്ഞ് ശാന്തി നേടുന്നു. ഭഗവാൻ കൃഷ്ണൻ പ്രപഞ്ചനാഥനാണ്. എല്ലാം ഭഗവാനിൽ നിന്നും ഉത്ഭവിക്കുന്നു, അവിടേക്ക് തന്നെ മടങ്ങുകയും ചെയ്യുന്നു. ഇതിനിടയിലുള്ളതെല്ലാം മായയാൽ ബന്ധിക്കപ്പെട്ടിരിക്കുന്നു. ഈ ബന്ധനത്തിൽ നിന്നും മുക്തരായി പരമസത്യത്തെ തിരിച്ചറിഞ്ഞ് കൃഷ്ണാവബോധത്തിൽ എത്തുകയാണ് മനുഷ്യജന്മത്തിന്റെ പ്രധാന ലക്ഷ്യം. ഇത് അത്ര എളുപ്പവുമല്ല. എന്നാൽ കലികാലത്തിൽ തികഞ്ഞ ഭക്തിയോട് കൂടി നാമജപം കൊണ്ട് മാത്രമേ ഇത് സാധ്യമാവുകയുള്ളൂ. കലികാലത്ത് ജനങ്ങൾ പൊതുവെ കൃഷ്ണന്റെ ബാഹ്യശക്തിയിൽ ഭ്രമിക്കുകയും സുഖസൗകര്യങ്ങൾ ഉണ്ടായാൽ സന്തോഷമുണ്ടാവുമെന്ന് തെറ്റായി ചിന്തിക്കുകയും ചെയ്യുന്നു. ഈ ഭൗതിക പ്രകൃതി വളരെ ശക്തമാണെന്നും അതിന്റെ കർക്കശമായ നിയമങ്ങളാൽ എല്ലാവരും ബന്ധിക്കപ്പെട്ടിട്ടുണ്ടെന്നും അവരറിയുന്നില്ല. ജീവസത്ത ഭഗവാന്റെ വിഭിന്നാംശമാണ്. അതുകൊണ്ട് തന്നെ ഭഗവാനെ സദാ സേവിക്കുക. സ്വന്തം ഇന്ദ്രിയങ്ങളെ തൃപ്തിപ്പെടുത്തുന്നതിന് പകരം ഭഗവേന്ദ്രിയങ്ങളെ തൃപ്തിപ്പെടുത്തുവാൻ ശ്രമിക്കണം. ജീവിതത്തിന്റെ ഏറ്റവും ഉന്നതമായ സമ്പൂർണത ഇതാണ്. ഭഗവാൻ ഇത് ആഗ്രഹിക്കുന്നു. നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾക്ക് കർമ്മഫലം ആഗ്രഹിക്കാതെ ഭഗവാന് വേണ്ടി ചെയ്യുക. എല്ലാം ഭഗവാന്റെ ഇച്ഛയാലാണ് സംഭവിക്കുന്നത്. മനസ്സിലാക്കുക. അങ്ങനെ കർമ്മം ചെയ്യുന്നവരെ ദുഃഖങ്ങളും നിരാശയും അശാന്തിയും ബാധിക്കുകയില്ല. ഇന്ന് നമ്മുടെ ലോകം നാനാവിധ അസ്വസ്ഥതകളിൽ ഉഴലുകയാണ്. മാറാരോഗങ്ങൾ, തീരാവ്യാധികൾ, ആദികൾ, നിരാശകൾ, ആത്മഹത്യകൾ, കൊലപാതകങ്ങൾ, ലഹരികൾ, വഞ്ചനകൾ, ചതികൾ, ലൈംഗികാതിക്രമങ്ങൾ, നെറികേടുകൾ മുതലായവ. ഈ ലോകത്തിലേക്ക് കടന്നു വരുന്ന കുഞ്ഞുങ്ങളെ വളർത്തിയെടുക്കുന്നതിന് ഭയപ്പെടുന്ന കാലമാണ് ഇന്ന്. എന്നാൽ എല്ലാം ഭഗവാനിൽ അർപ്പിച്ച് ജീവിക്കുന്ന ഒരു വ്യക്തിക്കോ ഒരു കുടുംബത്തിനോ ഒന്നിനെയും ഭയക്കേണ്ടതില്ല. എല്ലാം ഭഗവാൻ നോക്കിക്കൊള്ളും. അവരെ ഭഗവാൻ സ്വയം സംരക്ഷിക്കും. ഓരോ വ്യക്തിയും ഇത് തിരിച്ചറിഞ്ഞാൽ ലോകം മുഴുവൻ ശാന്തിമയമാവും. സർവം കൃഷ്ണമയം, സർവം ശാന്തിമയം. ഈ നില കൈവരിക്കുന്നതിന് ഓരോ ഗൃഹത്തിലും നാമജപാദികൾ ചിട്ടയായ ശീലം വളർത്തിയെടുക്കണം. കുട്ടികൾ ചെറുപ്പം മുതലേ കൃഷ്ണാവബോധത്തിലെത്താനുള്ള മാർഗങ്ങൾ ഓരോ വീടുകളിലും സ്വീകരിക്കണം. എല്ലാ വീടുകളിലും ഭഗവാന്റെ തിരുനാമം ഉയരട്ടെ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നന്നായിട്ട് പറഞ്ഞു മാതാജി. ഹരേ കൃഷ്ണ. താങ്ക് യു. മാതാജി, ഞാന് സർട്ടിഫിക്കറ്റിന്റെ കാര്യം ചോദിച്ചിട്ടുണ്ട്. അപ്പം ഒരു ക്വിസും കൂടെ ഉണ്ടെന്ന് പറഞ്ഞു. ആ ക്വിസിൻ്റെത് റെഡി ആയില്ല ഇതുവരെ. അത് കഴിഞ്ഞിട്ടേ സർട്ടിഫിക്കറ്റ് ഉണ്ടാവൂ എന്നാണ് അമ്മിണി മാതാജി പറഞ്ഞത്. അപ്പൊ അതുകൊണ്ടാണ് ഈ ഡിലേ വരുന്നത്. ഇപ്പൊ കഴിഞ്ഞ ബാച്ചിലുള്ളവർക്കും കൂടെ അത് ആപ്ലിക്കബിൾ ആണ് എന്ന് അമ്മിണി മാതാജി പറഞ്ഞു. അതുകൊണ്ട് ഉടനെ സർട്ടിഫിക്കറ്റ് ലെവൽ 3 കാണില്ല. അതിന്റെ പ്രിപ്പറേഷൻ നടക്കുന്നതേ ഉള്ളൂ. ഓക്കെ മാതാജി. ഹരേ കൃഷ്ണ. ശ്രീദേവി മാതാജി സ്റ്റാർട്ട് ചെയ്തോളൂ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. എനിക്ക് ഇന്ന് പ്രസന്റേഷൻ തന്നേക്കുന്ന വിഷയം ഭക്തരും അല്ലാത്തവരും എന്നുള്ളതാണ്. അതില് പ്രതിപാദിക്കാൻ പറഞ്ഞിരിക്കുന്ന ശ്ലോകങ്ങള് അധ്യായം 2-ലെ 49, 3-ലെ 13, 26, 20 മുതൽ 29 വരെ, 7-ാം അധ്യായത്തിലെ 15 മുതൽ 18 വരെ, 9-ാം അധ്യായത്തിലെ 11 മുതൽ 14 വരെ, പിന്നെ 29, പിന്നെ 16-ാം അധ്യായത്തിലെ 1 മുതൽ 24 ഈ ശ്ലോകങ്ങളാണ്. അപ്പം ഭക്തരും അല്ലാത്തവരും തമ്മിലുള്ള വ്യത്യാസം, അവരുടെ ജീവിത രീതികൾ, ഇതെല്ലാമാണ് ഈ ശ്ലോകങ്ങളിലെല്ലാം പ്രതിപാദിച്ചിരിക്കുന്നത്. നമുക്കറിയാം, നമ്മൾ സാധാരണ രീതിയിൽ നമ്മള് ഭക്തർ എന്ന് പറഞ്ഞാല് നമ്മളുടെ ജനറൽ ആയിട്ടുള്ള ഒരു കൺസെപ്റ്റ് എന്ന് പറഞ്ഞാൽ, നമ്മൾ രാവിലെ എഴുന്നേറ്റ് വിളക്ക് കത്തിച്ചു നാമം ചെല്ലും, വൈകിട്ടും വിളക്ക് കത്തിച്ച് നാമം ചെല്ലും, അമ്പലത്തിൽ പോയി പ്രാർത്ഥിച്ച് വരും. അങ്ങനെയുള്ള ഒരാളാണ് നമ്മൾ ഭക്തരായിട്ട് കരുതി വെച്ചിരിക്കുന്നത്. എന്നാൽ ഈ ഇസ്കോണിന്റെ സ്ഥാപകനായ നമ്മുടെ ശ്രീല പ്രഭുപാദരാണ് നമ്മൾക്ക് പറഞ്ഞു തന്ന ഭക്തി എന്ന് പറഞ്ഞാൽ ഇത് മാത്രമല്ല. ഈ പ്രധാനമായിട്ടും ഭക്തിയുത സേവനം, നമ്മൾ ഭഗവാനെ സേവിക്കുകയാണ് ചെയ്യേണ്ടത്. അല്ലാതെ നമ്മൾ ഭഗവാനെ വിളക്ക് കത്തിക്കുന്നത് ഒരു സേവയാണ്. അല്ലാതെ
പലതരത്തിലുള്ള മറ്റുള്ള സേവനങ്ങൾ നമ്മൾ നമുക്ക് പൂർണ്ണമായും ഭഗവാനിൽ അർപ്പിച്ച് നമ്മൾ സേവനം ചെയ്യണം. അതിനാണ് യഥാർത്ഥ ഭക്തി എന്ന് ശ്രീല പ്രഭുപാദർ നമ്മൾ പറഞ്ഞു തന്നിരിക്കുന്നു. ഇപ്പൊ ഈ 22 അധ്യായത്തിലെ 21-ാമത്തെ ശ്ലോകത്തില് പറഞ്ഞിരിക്കുന്ന പ്രധാനമായിട്ടും 2-ാം അധ്യായം നമുക്കറിയാം, അതില് ഭഗവാൻ ആത്മാവിനെ കുറിച്ചാണ് പ്രതിപാദിക്കുന്നത്. നാം ഈ ശരീരമല്ല, ആത്മാവാണെന്ന് നമ്മൾ എല്ലാവരും മനസ്സിലാക്കണം. അത് അർജുനനോടാണ് പറഞ്ഞെങ്കിൽ അത് അർജുനനിൽ കൂടി നമ്മളിൽ എത്തിക്കുക എന്നുള്ളതാണ് ഭഗവാൻ ചെയ്തത്. അപ്പൊ ആ ആത്മാവ് ചെയ്യേണ്ട കർമ്മങ്ങളെ കുറിച്ചാണ് ഈ 2-ാം അധ്യായത്തിലെ 29-ാമത്തെ ശ്ലോകത്തില് പറയുന്നത്. ഭഗവാൻ പറയുന്നത് ഒരു ഭക്തനെ സംബന്ധിച്ചിടത്തോളം അവൻ തന്റെ മൂലസ്വരൂപം ഭഗവാന്റെ നിത്യദാസനാണെന്ന് മനസ്സിലാക്കി കൃഷ്ണാവബോധത്തിൽ അധിഷ്ഠിതമായ കർമ്മങ്ങൾ മാത്രം ചെയ്യണം എന്നാണ്. ഇപ്പൊ നമ്മള് പഠിച്ചിട്ടുണ്ട്. ഇപ്പൊ പുതിയതായിട്ട് ചേർന്ന ആൾക്കാർക്കും അറിയാം 3 തരത്തിലുള്ള കർമ്മങ്ങളെ കുറിച്ച് മാതാജിമാരൊക്കെ ക്ലാസ് എടുത്തിട്ടുണ്ട്. അകർമ്മം, കർമ്മം, വികർമ്മം. അകർമ്മം എന്ന് പറഞ്ഞതാണ് അകർമ്മം അല്ലെങ്കിൽ നിഷ്കാമ കർമ്മം, അതായത് ഫലം ഉദ്ദേശിക്കാതെ ചെയ്യുന്ന കർമ്മം. അപ്പൊ അങ്ങനെ വേണം നമ്മള് കർമ്മം ചെയ്യാൻ. അത് തന്നെയാണ് ഭഗവാൻ അർജുനനോടും പറഞ്ഞത്. നിന്റെ സ്വധർമ്മമായിട്ടുള്ള കർമ്മം നീ ചെയ്യുക, അതിന്റെ ഫലത്തെക്കുറിച്ച് നീ ചിന്തിക്കേണ്ട. ഫലം നല്ലതായാലും ചീത്തയായാലും അത് ഭഗവാൻ ഏറ്റെടുത്തോളാവെന്നാണ് പറഞ്ഞത്. അർജുനോട് കർമ്മം മാത്രം ചെയ്യാനാണ് പറഞ്ഞത്. അതുപോലെ ഈ ശ്ലോകത്തിലും പറയുന്നത് നമ്മള് ഭഗവാനിൽ നമ്മള് നിത്യദാസനാണ്, ഭഗവാന്റെ ദാസനാണെന്ന് മനസ്സിലാക്കി നമ്മൾ നമ്മുടെ കർമ്മങ്ങളെല്ലാം അകർമ്മങ്ങളായിട്ട് വേണം ചെയ്യാൻ. ഫലം ഉദ്ദേശിക്കാതെ കർമ്മം ചെയ്യണം. നമ്മൾ ഫലം ഉദ്ദേശിച്ച് ചെയ്യുന്ന കർമ്മങ്ങളെ വെറും കർമ്മങ്ങൾ എന്ന് പറയും. എന്നാൽ നമ്മൾ നിയമവിരുദ്ധമായിട്ട് ചെയ്യുന്ന കർമ്മങ്ങളാണ് വികർമ്മങ്ങൾ. അത് നമ്മൾ ഒരിക്കലും ചെയ്യാനും പാടില്ല. ഇപ്പൊ ആ ഒരു മെസ്സേജ് ആണ് നമ്മൾക്ക് ഈ ശ്ലോകത്തിലൂടെ തരുന്നത്. പിന്നെ 3:13 എന്ന് പറയുന്നത് അധ്യായം, 3-ാമത്തെ അധ്യായം നമുക്കറിയാം കർമ്മയോഗം. അതായത് ഭഗവാൻ അർജുനന് പിന്നെയും വിഷാദമാണ് തന്റെ കർമ്മം ചെയ്യാൻ. അപ്പോഴാണ് ഭഗവാൻ പറയുന്നത് നീ കർമ്മങ്ങളെല്ലാം കർമ്മയോഗമായിട്ട് ചെയ്യാൻ. കർമ്മയോഗം എന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ട കർമ്മം നമ്മൾ ചെയ്തേ പറ്റൂ, അത് ഭഗവാനിൽ അർപ്പിച്ച് ചെയ്യുക. അപ്പോൾ അത് കർമ്മയോഗമായി. അപ്പൊ ഈ 3:13 ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നത് ഒരു യഥാർത്ഥ ഭക്തൻ കൃഷ്ണപ്രേമ ബന്ധത്തിനാൽ അവിടത്തേക്ക് നിവേദിക്കാതെ യാതൊന്നും സ്വീകരിക്കാൻ വല്ല. പ്രധാനമായിട്ട് ഭഗവാൻ ഇപ്പം മാതാജി ഈ ശ്ലോകത്തിൽ പറഞ്ഞതുപോലെ നമ്മള് പിന്നെ ഉപദേശാമൃതത്തിലെ ആദ്യത്തെ ശ്ലോകത്തിൽ ഇപ്പൊ പറഞ്ഞു നമ്മൾ ഭഗവാൻ അർപ്പിച്ച് ഭക്ഷണം നമ്മൾ എന്തും ഭഗവത് പ്രസാദമായിട്ട് കഴിക്കണം. അപ്പൊ ഭഗവാന് നിവേദിച്ച് എന്ത് സാധനവും, അത് ഭക്ഷണം മാത്രമല്ല, നമ്മൾക്ക് കിട്ടുന്ന എന്ത് സാധനവും നമ്മൾ ഭഗവാനെ നിവേദിച്ച്, അല്ലെ കൃഷ്ണാർപ്പണമസ്തു എന്ന് പറഞ്ഞിട്ടെങ്കിലും ഒരു പുതിയ വസ്ത്രം മേടിച്ചാൽ പോലും അത് ഭഗവാനെ അർപ്പിച്ചിട്ട് നമ്മൾ ഉപയോഗിക്കണം. എന്ത് സാധനവും ഭഗവാനെ അർപ്പിച്ച് ഭഗവാനിച്ച് നിവേദിച്ചിട്ട് സ്വീകരിക്കണം എന്നാണ് പറയുന്നത്. അത് പ്രധാനമായിട്ടും പ്രസാദം കഴിക്കുന്നതിനെ കുറിച്ചാണ് ഭഗവാൻ പറയുന്നത്. അപ്പം അങ്ങനെ അല്ലാതെ ഭക്തി ഇല്ലാത്തവര് സ്വയം ആസ്വദിക്കാനായി ഭക്ഷണം ഉണ്ടാക്കി കഴിക്കുന്നതാണെങ്കിൽ അവര് പാപത്തെയാണ് ഭക്ഷിക്കുന്നതെന്ന് ഭഗവാൻ പറയുന്നു. അവർ എപ്പോഴും അസന്തുഷ്ടരായിരിക്കും. എന്നാൽ കൃഷ്ണാവബോധമുള്ള ഒരു ഭക്തൻ എല്ലാ തരത്തിലുള്ള സേവന യജ്ഞങ്ങളും നടത്തുമ്പോഴും അത് ഭഗവാനിൽ നിവേദിച്ച് ഭഗവാനിൽ അർപ്പിച്ചു ചെയ്യും. അതുപോലെ ഭഗവാനിനെ നിവേദിച്ച ഭക്ഷണം കഴിക്കുകയും ചെയ്യും. ഇപ്പൊ നമ്മള് ഇച്ചിരി മുമ്പ് മാതാജി പറഞ്ഞു അംബരീഷ് മഹാരാജാവിന്റെ കാര്യം. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാതെ നവവിധ ഭക്തി അംബരീഷ മഹാരാജാവ് ചെയ്തിരുന്നത്. ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സഖ്യം, ആത്മനിവേദനം. ഇപ്പൊ ഈ ഉള്ള 9 ഭക്തിയും നമ്മള് ഭഗവാൻ അർപ്പിച്ച് ചെയ്യുക. പ്രസാദം ഭഗവാൻ അർപ്പിച്ച ഭക്ഷണം മാത്രം കഴിക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ഭഗവാനിലേക്ക് കൂടുതൽ അടുക്കാനും നമുക്ക് ഭഗവത് ധാമത്തിൽ എത്രയും വേഗം ഭഗവത് ധാമത്തിൽ എത്താനും സാധിക്കും. അതാണ് ഈ ശ്ലോകത്തിലൂടെ പ്രതിപാദിക്കുന്നത്. പിന്നെ 3-ാം അധ്യായത്തിലെ 26, 29 ശ്ലോകങ്ങളിലും കർമ്മത്തെയും കർമ്മഫല ത്യാഗത്തെയും കുറിച്ചാണ് ഭഗവാൻ പറയുന്നത്. അതായത് കൃഷ്ണഭാവത്തിൽ വർത്തിക്കുന്ന ഒരാള്, ആത്മസാക്ഷാത്കാരം ലഭിച്ചവർ എല്ലാ കർമ്മങ്ങളും ഭഗവാൻ അർപ്പിച്ച് ചെയ്യുക. അഥവാ നമ്മൾക്ക് ഒത്തിരി അങ്ങ് കൃഷ്ണാവബോധത്തിൽ മുന്നേറാൻ സാധിച്ചില്ല,
ഇപ്പൊ എല്ലാ വൈദിക നിബന്ധനകളൊന്നും പാലിക്കാൻ പാടത്തില്ല. ഭഗവത്ഗീത മുഴുവൻ പഠിച്ച് ഭാഗവതം പഠിക്കണം, അറിവ് പൂർണ്ണമായിട്ട് ജ്ഞാനം വേണം, എല്ലാ കർമ്മങ്ങളും വളരെ ചിട്ടയായിട്ട് ചെയ്യണം. ഇതൊന്നും പൂർണ്ണമായിട്ടും ചെയ്യാൻ സാധിച്ചില്ലെങ്കിലും ഭഗവാൻ പറയുന്നു പ്രഭുപാദർ വീണ്ടും അത് എടുത്തു പറയുന്നുണ്ട്, കുറച്ചെങ്കിലും കൃഷ്ണാവബോധമുള്ള ഉള്ളവർക്ക് മറ്റു വൈദിക നിബന്ധനകൾ ഒന്നും കാത്തിരിക്കാതെ തന്നെ നേരിട്ട് ഭഗവത് സേവനത്തിൽ ഏർപ്പെട്ടാലും ചെയ്യാൻ പറ്റും. അപ്പൊ അവന്റെ കർമ്മങ്ങളെല്ലാം അകർമ്മങ്ങൾ അല്ലെങ്കിൽ നിഷ്കാമ കർമ്മങ്ങളായി ചെയ്താൽ അവയ്ക്ക് വേണ്ട ഫലം അപ്പോൾ ഭഗവാൻ ചെയ്തു കൊടുത്തിരിക്കും എന്നാണ് പറയുന്നത്. നേരെ മറിച്ച് ഭക്തി ഇല്ലാത്ത ആൾക്കാരെ, അതായത് ഭക്തി വിഷയങ്ങളിൽ താല്പര്യരായിട്ടുള്ളവര് എന്ത് പ്രവൃത്തി ചെയ്യുമ്പോഴും അവർക്ക് എന്റെ എന്നുള്ള ഒരു ഭാവമുണ്ട്. അതിന് കർത്തൃത്വം എന്ന് പറയും. ഇത് ഞാൻ ചെയ്യുന്നതാണ്, ഞാൻ പഠിച്ചു മാർക്ക് വാങ്ങി, എനിക്ക് നല്ല ജോലി കിട്ടി, ഞാൻ സമ്പാദിക്കുന്നു, ഞാൻ ഉന്നത രീതിയിൽ ജീവിക്കുന്നു, അപ്പൊ എല്ലാം എന്റെ കഴിവ് കൊണ്ട് കിട്ടിയതാന്നുള്ള ഒരു അഹങ്കാരമാണ് ഭഗവാനിൽ വിശ്വാസമില്ലാത്തവർക്ക് ഉള്ളത്. അവര് നമ്മുടെ ഈ സൂക്ഷ്മ ശരീരവും ഈ സ്ഥൂല ശരീരവും എല്ലാം ഭഗവാന്റെ ആജ്ഞ അനുസരിച്ച് ഈ ഭൗതിക പ്രവൃത്തി നിർമ്മിച്ചതാണ്. അതിനാൽ നമ്മുടെ ശാരീരികവും മാനസികമായ എല്ലാ പ്രവൃത്തികളും ഭഗവാന്റെ സേവനത്തിന് ചെയ്യണമെന്നും അവര് മനസ്സിലാക്കുന്നില്ല. കൃഷ്ണനുമായിട്ടുള്ള ശാശ്വത ബന്ധം മറന്നാണ് അവർ ജീവിക്കുന്നത്. അവർക്ക് ഭഗവാന്റെ കാര്യം ചെയ്യാനൊന്നും സമയമില്ല. അവര് ബിസിനസ് അല്ലെങ്കിൽ കൃഷി എന്തെങ്കിലും അവരെ ഭൗതികമായ കാര്യങ്ങളിൽ പൂർണ്ണമായിട്ട് മുഴുകി അവർ ഭഗവാനിൽ നിന്ന് അകന്നകന്നു പോകുന്നു. അങ്ങനെയുള്ള അവർക്ക് ആത്മാവിനെ കുറിച്ച് വിശ്വാസമില്ല. അവരുടെ ശരീരത്തിൽ മാത്രമേ അവർക്ക് ബോധമുള്ളൂ. അപ്പൊ എന്റെ ശരീരം, അപ്പൊ അതിന്റെ ആരോഗ്യം, സൗന്ദര്യം, അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് മാത്രമേ അവർ ചിന്തിക്കുള്ളൂ. അവർ ആത്മാവിനെ കുറിച്ച് ഞാൻ ഈ ശരീരമല്ല, ആത്മാവാണെന്നുള്ള ആ ഒരു വിശ്വാസം അവർക്കില്ല. അപ്പൊ അവര് ചില തരത്തിലുള്ള സേവനങ്ങൾ ചെയ്യും. ചിലപ്പം സാമൂഹികമായിട്ടുള്ള ചില സേവനങ്ങൾ, രാഷ്ട്രീയപരമായിട്ട്, അല്ലെങ്കിൽ ചെറിയ രീതിയിലുള്ള ചാരിറ്റി അല്ലെ പരോപകാരം ഒക്കെ ചെയ്യും. പക്ഷെ അതെല്ലാം ഭൗതികമായിട്ടുള്ള സേവനങ്ങളാണ്, ഭൗതികമായിട്ടുള്ള കർമ്മങ്ങളായതുകൊണ്ട് അവർക്ക് അതിനുള്ള ഫലം ലഭിക്കാതെ പോകുന്നു. പ്രഭുപാദർ പറയുന്നുണ്ട്, അങ്ങനെ ഈ ഭൗതികതയിൽ മുഴുകിക്കഴിയുന്ന ആൾക്കാരെ, കൃഷ്ണാവബോധമുള്ള ആൾക്കാര്, കൃഷ്ണാവബോധ പ്രവർത്തനത്തിൽ ഉള്ളവർ അവരെ കൃഷ്ണാവബോധത്തിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കണം. കുറച്ചെങ്കിലും കൃഷ്ണാവബോധത്തിൽ എത്തിയിരിക്കുന്ന ആൾക്കാര് ഇങ്ങനെ ഭൗതികതയിൽ മുഴുകി കഴിയുന്ന ആൾക്കാരെ തിരിച്ച് ഈ കൃഷ്ണാവബോധത്തിൽ കൊണ്ടുവരാനായിട്ട് ശ്രമിക്കണമെന്ന് പ്രഭുപാദർ പറയുന്നു. സത്യം പറയുകയാണെങ്കിൽ നമ്മളിപ്പോ ഈ ഇരിക്കുന്ന ഇസ്കോൺ മാംഗ്ലൂർ നമുക്ക് വേണ്ടിയിട്ട് ചെയ്യുന്ന ഈ ക്ലാസ് എല്ലാം ഫ്രീ ആയിട്ടാണ് ചെയ്യുന്നത്. ലെവൽ 1, ലെവൽ 2, ലെവൽ 3 ഭഗവത്ഗീത ക്ലാസ് നടത്തുന്നുണ്ട്. എത്രയോ പ്രഭുക്കന്മാരും മാതാജിമാരും അതിനു വേണ്ടിയിട്ട് നിരന്തരം നിസ്വാർത്ഥമായിട്ട് അവർ പ്രവർത്തിക്കുന്നു. ഭാഗവതത്തിന്റെ ക്ലാസ്, ഉപദേശാമൃതം, പിന്നെ ഈശോപനിഷത്ത്, ഭക്തിരഥാമൃത സിന്ധു, കൂടാതെ ഇപ്പം ചൈതന്യ ചരിതാമൃതത്തിന്റെയും ക്ലാസ് എല്ലാം ആരംഭിച്ചിട്ടുണ്ട്. ഇതൊക്കെ നമുക്ക് ഫ്രീ ആയിട്ടാണ് ചെയ്തു തരുന്നത്. അപ്പൊ അവര് ചെയ്യുന്ന ഈ മഹത്തായ സേവനം എന്ന് പറയുന്നത് നമ്മളെ പോലെയുള്ള ഭൗതികതയിൽ കുടുങ്ങിക്കിടക്കുന്ന ആത്മാക്കളെ കൃഷ്ണാവബോധത്തിലേക്ക് എത്തിക്കുക എന്നുള്ള ഒരു മഹത്തായ ധർമ്മമാണ് ഇസ്കോൺ മാംഗ്ലൂർ ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മളും ഈ അറിവെല്ലാം നേടി നമ്മൾക്കും കൃഷ്ണാവബോധം കൂടുതലായി ഉണ്ടായി മറ്റുള്ളവരെ സഹായിക്കാനും എല്ലാവരും ശ്രമിക്കണം. ഇനി 7-ാം അധ്യായത്തിലെ 15 മുതൽ 18 വരെയുള്ള ശ്ലോകങ്ങള് അതിന്റെ വിഭക്തിയെ കുറിച്ച് എന്താണ് പറഞ്ഞിരിക്കുന്നത് നോക്കാം. ഈ അധ്യായത്തിന്റെ പേര് തന്നെ ജ്ഞാന വിജ്ഞാന യോഗം എന്നാണ്. ഇതില് ഭഗവാൻ ഭക്തി ഇല്ലാത്ത ദുഷ്കൃതികളായ 4 തരം ആൾക്കാരെ കുറിച്ചും ഭക്തി ഉള്ള 4 തരം ആൾക്കാരെ കുറിച്ചും പ്രതിപാദിക്കുന്നുണ്ട്. 15-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് 4 തരം ദുഷ്കൃതികൾ. 1 മൂഢന്മാർ, 2 നരാധമന്മാർ, 3 മായയാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോടു കൂടിയവർ, 4 അസുര സ്വഭാവികൾ. അപ്പൊ നമുക്കത് എന്താണെന്ന് നോക്കാം. മൂഢന്മാർ എന്ന് പറഞ്ഞാൽ അവര് സ്വയം നിർമ്മിച്ച കർത്തവ്യങ്ങൾ നിറവേറ്റാൻ അവർ കഠിനാധ്വാനം ചെയ്യും. അതാണ് ഇന്നത്തെ നാട്ടിൽ നമ്മുടെ ലോകത്തിന് ചുറ്റും കാണുന്ന ആൾക്കാര്. അവര് ആരൊക്കെയോ യജമാനന്മാരായി കരുതി അവർക്ക് വേണ്ടി രാപകൽ അധ്വാനിക്കുന്നു. ഒരു കമ്പനിയിൽ ജോലി ചെയ്യുന്നയാള് അവരുടെ ആ കമ്പനിയുടെ പ്രോഡക്റ്റ് കൂടുതലാക്കാൻ വേണ്ടിയിട്ട്, അല്ലെ അവർക്ക് കൂടുതൽ ജോലി പ്രൊമോഷനും ഒക്കെ കിട്ടാൻ വേണ്ടിയിട്ട്, ആ ബോസിന് കൂടുതൽ പൈസ കിട്ടാൻ വേണ്ടിയിട്ട് ആ കമ്പനിയുടെ അവര് രാപകൽ അധ്വാനിക്കും. രാവിലെ പോയി രാത്രിയായിരിക്കും ഓഫീസിൽ നിന്ന് തിരിച്ചു വന്ന് കിടന്നുറങ്ങി നേരമ്പഴത്ത് എഴുന്നേറ്റ് പിന്നെയും പോയി. ഞായറാഴ്ച പോലും ചിലപ്പോൾ അവർക്ക് വിശ്രമം എടുക്കാൻ സമയമില്ല. അവർക്ക് ഭഗവാൻ ആരാണെന്ന് ഏതാണെന്ന് ഒരു വിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കാൻ പോലും സമയമില്ലാതെ ഭയങ്കര ബിസി സ്കെഡ്യൂളിൽ ജീവിക്കുന്നത്. അങ്ങനെയുള്ള ആൾക്കാരെയാണ് ഭഗവാൻ
മൂഢന്മാരെന്ന് പറഞ്ഞ അവരുടെ യഥാർത്ഥ യജമാനൻ ഭഗവാനാണെന്ന കാര്യം അവർ മറന്നു ജീവിക്കുകയാണ്. രണ്ടാമത്തെ ആൾക്കാര് നരാധമന്മാർ. നരാധമന്മാർ എന്ന് പറഞ്ഞാൽ അസന്മാർഗികൾ എന്ന് നമ്മൾ പറയും. ഒരു ജീവിതത്തിന് യാതൊരു വിധത്തിലുള്ള സന്മാർഗികതയും ജീവിക്കാതെ എല്ലാ തരത്തിലും മോശമായ രീതിയിൽ ജീവിക്കുന്ന മദ്യപാനം, മോഷണം, ചൂതുകളി, അങ്ങനെയൊക്കെയുള്ള ആൾക്കാരുടെ എണ്ണം നമ്മുടെ നാട്ടിൽ ഇപ്പൊ നിരന്തോറും കൂടിക്കൂടി വരികയാണ്. അതിനൊരു ഉദാഹരണമായിട്ട് ഇവിടെ പറഞ്ഞിരിക്കുന്നത് ജഗായി മദായിയെ കുറിച്ചാണ്. എനിക്ക് തോന്നുന്നു നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ജഗായി മദായി ആരാണെന്ന് അറിയാമെന്ന്. അവര് നമ്മുടെ ചൈതന്യ മഹാപ്രഭുവിന്റെ പ്രഭു ജന്മമെടുത്ത നവദ്വീപ് ഗ്രാമത്തിൽ തന്നെ ജനിച്ച ബ്രാഹ്മണന്മാരായിരുന്നു. പക്ഷെ അവർ അസന്മാർഗികളായിട്ടാണ് ജീവിച്ചു വന്നത്. അവരൊരിക്കലും നിത്യാനന്ദ പ്രഭുവിനെ ഉപദ്രവിക്കുകയോ ഒക്കെ ചെയ്ത് അത്രേ ക്രൂരന്മാരായിരുന്നു. പക്ഷെ നിത്യാനന്ദ പ്രഭു തന്നെ അവരെ ശിഷ്യന്മാരാക്കി ക്രമേണ മാറ്റി. അവര് പിന്നെ ഭഗവാന്റെ സങ്കീർത്തന പ്രസ്ഥാനത്തില് ഏർപ്പെടുകയൊക്കെ ചെയ്ത് അങ്ങനെ അവര് ശുദ്ധ ഭക്തരായി മാറി. അപ്പൊ ഇങ്ങനെ അസന്മാർഗികളായിട്ടുള്ളവരാണ് ഒരു തരത്തില് ഭക്തിയില്ലാത്ത ആൾക്കാർ. മൂന്നാമത്തെ ആൾക്കാരെന്ന് പറഞ്ഞാല് മായയിൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോടു കൂടിയവർ. അവര് ജ്ഞാനികളായിരിക്കും, പക്ഷെ അവരുടെ ജ്ഞാനം മായയിൽ മായയിൽ അപഹരിക്കപ്പെട്ടെന്ന് പറഞ്ഞാല് ഭൗതിക ജ്ഞാനം, ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനമല്ല. ഉദാഹരണം തത്വചിന്തകർ, കവികൾ, സാഹിത്യകാരന്മാർ, ശാസ്ത്രജ്ഞന്മാർ. ഇവര് മായാശക്തിയിൽ വഴിതെറ്റി അവർ ഭഗവാനെ മനസ്സിലാക്കുന്നില്ല. അവരുടെ ജ്ഞാനം ഭൗതിക ജ്ഞാനമാണ്, ആധ്യാത്മിക ജ്ഞാനമല്ല. അപ്പൊ അവർക്ക് സയന്റിഫിക് ആയിട്ടുള്ള സബ്ജക്ട്സിനെ കുറിച്ചൊക്കെ വളരെ അറിവ് കാണും, പക്ഷെ ഭഗവാനെ കുറിച്ചുള്ള ആധ്യാത്മിക ജ്ഞാനം അവർക്കൊന്നും കാണില്ല. ഭഗവാൻ ആരാണെന്നും ഭഗവാനെ കുറിച്ചുള്ള മറ്റുള്ള കാര്യങ്ങളൊന്നും അവർക്ക് അറിയത്തില്ല. അവര് ഭഗവാനെ മനസ്സിലാക്കുന്നില്ല, ഭഗവാനെ അനുസരിക്കില്ല, ഭഗവാൻ സ്വയം സമർപ്പിക്കാനോ അങ്ങനെ ചെയ്യാൻ മറ്റുള്ളവരെ പ്രേരിപ്പിക്കുകയോ അങ്ങനെയൊന്നും അവർക്ക് അറിവുണ്ട്, പക്ഷെ അത് അവര് ശരിയായ രീതിയിൽ വിനിയോഗിക്കുന്നില്ല, ഭഗവത് സേവനത്തിനായിട്ട് വിനിയോഗിക്കുന്നില്ല. അങ്ങനെയുള്ളവരാണ് മൂന്നാമത്തെ കൂട്ടർ. നാലാമത്തെ കൂട്ടർ എന്ന് പറയുന്ന അസുര സ്വഭാവികൾ. അതായത് ഭഗവാൻ ഒരിക്കലും ഈ ഭൗതിക ലോകത്തിൽ അവതരിക്കാൻ കഴിയില്ല എന്ന് അവർ വാദിക്കും, ഭഗവാനെ നിന്ദിക്കും, ഭഗവാനെ കുറിച്ച് കീർത്തിച്ച് പറയുന്ന ആൾക്കാരെ അവര് കളിയാക്കി ദൈവം ഇല്ല ഇങ്ങനെയൊക്കെ പറഞ്ഞ് നടക്കുന്ന ആൾക്കാരാണ് അസുര സ്വഭാവികൾ. അപ്പൊ ഇങ്ങനെ 4 തരത്തിലുള്ള അസുര സ്വഭാവികളെ കുറിച്ച് ഭക്തി ഇല്ലാത്ത ആൾക്കാരെ കുറിച്ചാണ് 7-ാം അധ്യായത്തിലെ 15-ാം ശ്ലോകത്തിൽ പറയുന്നത്. 16-ാം ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നത് സുഹൃതികളായ ഭഗവാനെ ഭജിച്ചു ജീവിക്കുന്ന 4 കൂട്ടര്. 1 ദുഃഖിതർ, 4 ധനകാംക്ഷികൾ, 3 ജിജ്ഞാസുക്കൾ, 4 പരമസത്യത്തെ അന്വേഷിക്കുന്നവർ. ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ ദുഃഖിതർ, ധനകാംക്ഷികൾ, ജിജ്ഞാസുകൾ, പരമസത്യത്തെ അന്വേഷിക്കുന്ന ഇങ്ങനെ 4 തരം ആൾക്കാർ. ഇവര് സുഹൃതികളാണ് എന്ന് പറഞ്ഞാലും ഇവരാരും ശുദ്ധ ഭക്തരല്ല. ഇവര് പല കാരണങ്ങൾ കൊണ്ട് ആഗ്രഹ സാഫല്യത്തിനായി ഭഗവത് സേവനം ചെയ്യുന്ന ആൾക്കാരാണ്. ഇപ്പൊ എന്തെങ്കിലും ഭഗവാനെ ഞാൻ ഇന്നത് തരാം, എനിക്ക് ഇന്ന കാര്യം സാധിച്ചു തരണം അങ്ങനെ പറഞ്ഞ് ഭഗവാനോട് പ്രാർത്ഥിച്ചാൽ നമ്മളൊക്കെ അങ്ങനെ ചെയ്യും. വഴിപാട് നേർന്ന് ഞാൻ ഇന്ന ചെയ്ത എന്റെ മോള് ജയിക്കണം, അല്ലെ എനിക്ക് അത് വേണം ഇത് വേണം അത്. അപ്പൊ കിട്ടിയാലേ ചെയ്യും, കിട്ടിയില്ലെങ്കിൽ കൊടുക്കത്തില്ല. അപ്പൊ അങ്ങനെയുള്ള ഒരു ബിസിനസ് മൈൻഡായിട്ട് അങ്ങനെ ജീവിക്കുന്നതാണ് ഭഗവാൻ പറഞ്ഞത്. പക്ഷെ ഇവരുടെ ഒരു ഇത് ഫലം ഉദ്ദേശിച്ച് കർമ്മം ചെയ്യുന്നവരാണ്. പക്ഷെ ഇവരെ നമുക്ക് അകർമ്മികളാക്കി മാറ്റണം. ഇത്തരത്തിലുള്ള ആൾക്കാരെ ഭക്തിയുത സേവനത്തിലേക്ക് അല്ലെങ്കിൽ കൃഷ്ണാവബോധത്തിലേക്ക് കൊണ്ടുവരാൻ എളുപ്പമാണ്. ഇപ്പൊ ഇവരെ ഭൗതിക അവരുടെ ആഗ്രഹങ്ങളിൽ നിന്ന് വിമുക്തരാക്കി അവരെ പറഞ്ഞ് മനസ്സിലാക്കി ഭഗവാനെ കുറിച്ച് ഭഗവാന്റെ കാര്യങ്ങളെല്ലാം ഭൗതിക അതീന്ദ്രിയ സ്വഭാവത്തെ കുറിച്ചൊക്കെ മനസ്സിലാക്കി കൊടുത്ത് അവരെ നമുക്ക് ക്രമേണ ഭഗവാന്റെ ഭക്തരാക്കി മാറ്റാൻ സാധിക്കും എന്ന് ഭഗവാൻ പറയുന്നു. അത് ഉദാഹരണമായിട്ട് ഭഗവാൻ നമ്മളിപ്പോ കഴിഞ്ഞ പഠിച്ചിട്ടുള്ള ഒരു ശ്ലോകം 4-ാമത്തെ അധ്യായത്തിലെ 9-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നതാണ്. ജന്മകർമ്മജമേ ദിവ്യം ഏവം യോ വേദി തത്വതഃ തത്വാദേഹം പുനർജന്മ നൈനിമാമേതി സോ അർജുന. അപ്പൊ അർജുനോട് പറഞ്ഞ എന്റെ ജന്മത്തിന്റെയും എന്റെ സ്വഭാവത്തിന്റെയും എന്റെ പ്രവൃത്തിയുടെയും അതീന്ദ്രിയ ഭാവം അറിഞ്ഞിട്ടുള്ള ഏതു ഭക്തനും അവൻ പിന്നെ ഒരു പുനർജന്മം ഉണ്ടാകത്തില്ല, അവർക്ക് ഭഗവത് ധാമത്തിൽ എത്താൻ പറ്റുമെന്ന് പറയുന്നു. അപ്പൊ ഇങ്ങനെയുള്ള ഭക്തന്മാരെയും നമ്മള് ആ ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കി കൊടുത്ത് അവരെ നമുക്ക് ശുദ്ധ ഭക്തരാക്കി മാറ്റി ഭഗവത് ധാമത്തില് പുനർജന്മം ഇല്ലാതെ ഈ ജന്മത്തിൽ തന്നെ ഭഗവത് ധാമമായ ഗോലോക വൃന്ദാവനത്തില് എത്തിക്കാനായിട്ട് സാധിക്കുമെന്ന് ഭഗവാൻ പറയുന്നു.
പിന്നെ 7:18 ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നത്, ഇപ്പൊ ജ്ഞാനം അല്പം കുറഞ്ഞു പോയാലും ഒരാൾക്ക് ഭഗവാന്റെ കാരുണ്യം ലഭിക്കാതിരിക്കത്തില്ല. ഏത് ഉദ്ദേശത്തോടു കൂടിയാണെങ്കിലും കൃഷ്ണനെ അഭയം പ്രാപിക്കുക അവർ മഹാത്മാക്കളാണ്. പ്രേമഭക്തിയോടുകൂടി കൃഷ്ണനെ സേവിക്കുകയായിരിക്കണം നമ്മുടെ ലക്ഷ്യമെന്നാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. ഇനി നമ്മൾ പറയാൻ പോകുന്നത് 9-ാം അധ്യായത്തിലെ ശ്ലോകങ്ങളാണ്. 9-ാം അധ്യായത്തില് 11 മുതൽ 14 വരെയുള്ള ശ്ലോകം. 11-ാം ശ്ലോകത്തിലും ഭക്തി ഇല്ലാത്ത ഈ മൂഢാത്മാക്കളെ കുറിച്ച് തന്നെയാണ് ഭഗവാൻ പറയുന്നത്. അതായത് ഭക്തി ഇല്ലാത്ത ഈ മൂഢരായിട്ടുള്ള ആൾക്കാര് മനുഷ്യരൂപത്തിൽ അവതരിക്കുന്ന ഭഗവാനെ നിന്ദിക്കുന്നു. അപ്പൊ ഭഗവാൻ ഇപ്പൊ ദ്വാരകയിൽ അവതരിച്ചപ്പോൾ എല്ലാവർക്കും കൃഷ്ണനെ ഭഗവാനായിട്ട് കാണാൻ കരുതിയിരുന്നില്ല. ഭഗവാന്റെ അതീന്ദ്രിയ സ്വഭാവം മനസ്സിലാക്കാൻ അവർക്കറിയത്തില്ല. അവര് കൃഷ്ണനെ ഒരു കരുത്തുള്ള മനുഷ്യനായി മാത്രം കരുതിയിരുന്നു. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉദാഹരണമായിട്ട് നമുക്ക് പറയാവുന്ന കൗരവരും പാണ്ഡവർക്ക് അറിയായിരുന്നു കൃഷ്ണൻ ഭഗവാനാണെന്ന്. അപ്പൊ അവർ ആ ഒരു ഇതില് ഭഗവാനായിട്ട് കരുതി കൃഷ്ണനെ ധ്യാനിച്ചു പോന്നിരുന്നു. കുന്തിദേവി ആണെങ്കിൽ ഭഗവാന്റെ സഹോദരി, വാസുദേവരുടെ സഹോദരിയാണ്. അപ്പൊ കുന്തിദേവിക്കും കൃഷ്ണനെ ഭഗവാനാണെന്ന് അറിയാമായിരുന്നു. ഭഗവത് സേവന ചെയ്ത് ഭഗവാനെ ധ്യാനിച്ചാണ് ജീവിച്ചിരുന്നാൽ, നേരെ മറിച്ച കൗരവര് കൃഷ്ണനെ ഒരിക്കലും ദൈവമായിട്ട് അല്ലെ ഭഗവാനായിട്ട് അവര് കരുതിയിരുന്നില്ല. ഭഗവാനെ ഉപദ്രവിക്കാൻ വരെ അവര് നോക്കിയിട്ടുണ്ട്. സന്ധ്യ സംഭാഷണത്തിന് കൗരവ സഭയിൽ ചെന്നപ്പോൾ അവര് ഭഗവാനെ ആക്രമിക്കാൻ വരെ കരുതിയിരുന്ന ആൾക്കാരാണ്. അപ്പൊ അതാണ് ഭഗവാനെ ഇതുപോലെയുള്ള മൂഢാത്മാക്കൾ ഭഗവാൻ മനുഷ്യരൂപത്തിൽ ഭൂമിയിൽ അവതരിക്കും എന്നൊന്നും അവർക്ക് വിശ്വസിക്കാൻ പറ്റുകയില്ല. അതുപോലെ ഭഗവാന്റെ ശരീരം ദിവ്യമാണ്, ഭൗതികമല്ല എന്ന് അവർ ഒരിക്കലും കരുതുകയില്ല. ഇങ്ങനെ കരുതിയൊക്കെ ജീവിക്കുന്ന ആൾക്കാർക്ക് നമ്മൾ എന്ത് സംഭവിക്കുന്നെന്ന് വെച്ചാൽ അവര് വീണ്ടും അസുരന്മാരുടെയും ഇങ്ങനെ അസുര പ്രവൃത്തികൾ ചെയ്ത് വീണ്ടും അസുരകുലത്തിൽ ജനിച്ച് അവർ ക്രമേണ സൃഷ്ടിയുടെ ഇരുളടഞ്ഞ തലങ്ങളിലേക്ക് താഴ്ന്നു പോകുന്നു. അവർക്ക് ഒരിക്കലും മോചനം ലഭിച്ച് അവർക്ക് ഭഗവാന്റെ അടുത്ത് എത്താൻ സാധിക്കില്ല. എന്നാൽ 13-14 ശ്ലോകങ്ങളിൽ ഭഗവാൻ പറയുന്നത് ഇങ്ങനെ ഭക്തിയുത സേവനം ചെയ്യുന്ന ആൾക്കാരെ മഹാത്മാക്കൾ എന്നാണ് ഭഗവാൻ പറയുന്നത്. മഹാത്മാക്കളായിട്ടുള്ളവര് ഭഗവാന്റെ ഭഗവാന്റെ അതീന്ദ്രിയ ഭാവത്തെ കുറിച്ച് അവർക്ക് അറിയാൻ പറ്റും. ഭഗവാന്റെ ശരീരം, ഭഗവാന്റെ പ്രവൃത്തികളും എല്ലാം അതീന്ദ്രിയമാണെന്ന് അവർക്കറിയാം. അത് ഭൗതികമല്ലെന്നറിയാം. ഭഗവാൻ എന്ന് പറഞ്ഞാല് സത്യചിത് ആനന്ദമാണെന്ന് അവർക്കറിയാം. ബ്രഹ്മസംഹിതയില് ബ്രഹ്മാവ് പറയുന്നുണ്ട്, ഈശ്വര പരമകൃഷ്ണ സച്ചിദാനന്ദ വിഗ്രഹ അനാദിരാതിർ ഗോവിന്ദ സർവകാരണ കാരണം. ഒരു ശുദ്ധ ഭക്തൻ അത് ഭഗവാൻ അങ്ങനെയാണെന്ന് തീർച്ചയായിട്ടും അവർക്ക് അറിയാം. അതുപോലെ തന്നെ അവര് കൃഷ്ണനെ ഭഗവാനായിട്ട് കാണുന്നു. ഭഗവാൻ എന്നുള്ള വാക്കിന്റെ അർത്ഥം തന്നെ എല്ലാവർക്കും അറിയാമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കൃഷ്ണനെ മാത്രമേ നമ്മൾ ഭഗവാൻ എന്ന് പറയുള്ളൂ. അതായത് 6 അതീന്ദ്രിയ ഗുണങ്ങളുള്ള, ഏറ്റവും കൂടുതൽ ശക്തി, ഏറ്റവും കൂടുതൽ സമ്പത്ത്, സൗന്ദര്യം, കീർത്തി, ബുദ്ധി, വൈരാഗ്യം, ഇങ്ങനെ 6 ഗുണങ്ങളുള്ള ആളാണ് നമ്മൾ ഭഗവാൻ വന്ന്. കൃഷ്ണനെ മാത്രമേ ഭഗവാനായിട്ട് നമ്മൾ കരുതുള്ളൂ. ശിവൻ അല്ലെങ്കിൽ ഗണപതി, അയ്യപ്പൻ നമ്മൾ ഭഗവാനായിട്ട് കരുതില്ല. അവരൊക്കെ ദേവന്മാരായിട്ടാണ്. അപ്പം ശിവൻ എന്ന് പറഞ്ഞാൽ മഹാദേവൻ, ദേവന്മാരുടെ ദേവനാണ്, മഹാദേവനാണ്. അപ്പം ഭഗവാനായിട്ട് ശുദ്ധഭക്തരായിട്ടുള്ളവർക്ക് മാത്രമേ കൃഷ്ണനെ ഭഗവാനായിട്ട് കാണത്തുള്ളൂ. അവർക്ക് അവരുടെ ജീവിതത്തിലെ എല്ലാം കൃഷ്ണൻ ഒഴികെ ഒന്നിലും അവർക്ക് താല്പര്യം ഉണ്ടാവുകയില്ല. ഈവൻ മഹാവിഷ്ണു പോലെയുള്ള ചതുർഭുജധാരിയായുള്ള മഹാവിഷ്ണു പോലെയുള്ള വിഷ്ണു തത്വത്തിൽ പോലും അവർക്ക് ആകർഷകരാകാറില്ല. അവര് എപ്പോഴും 24 മണിക്കൂറും കൃഷ്ണൻ മാത്രം. അവരുടെ എല്ലാ എല്ലാ ചര്യകളിലും എല്ലാ കാര്യങ്ങളിലും ഭഗവാനെ മാത്രം ഓർത്ത് ജീവിക്കുന്ന അങ്ങനെയുള്ളവരെയാണ് മഹാത്മാക്കൾ എന്ന് പറയുന്നത്. അപ്പൊ 9-14 ശ്ലോകം അത് തന്നെയാണ്. സതതം കീർത്തി എന്തോമാം യദന്തശ്യ ദൃഢാവൃത മമസ്യന്തശ മാം ഭക്ത നിത്യയുക്ത ഉപാസത. അപ്പൊ ഭഗവാനെ എപ്പോഴും ഓർത്തുകൊണ്ട് നിത്യവും ഉപാസിക്കുന്ന അവരാണ് മഹാത്മാക്കൾ എന്ന് ഭഗവാൻ പറയുന്നു. അങ്ങനെയുള്ള ആൾക്കാരെ ഭഗവാൻ ഏത് വിധത്തിലും ഏത് സാഹചര്യത്തിലും അവരെ സംരക്ഷിക്കും. അവർക്ക് ഒരിക്കലും ഒരു നാശവും വരാതെ ഭഗവാൻ കാത്തുരക്ഷിക്കുമെന്ന് ഭഗവാൻ പറയുന്നു. ഇപ്പൊ ഇതിന് ഉദാഹരണമായിട്ട് ശ്രീല പ്രഭുപാദർ ഈ ഭാവാർത്ഥത്തിൽ പറയുന്നതാണ്, സ്വർണമോതിരത്തില് വൈരക്കല്ല് പതിപ്പിക്കുന്നത് പോലെയാണ് ഒരു ജീവാത്മാവ്
ഭഗവത് സേവനം ചെയ്യുമ്പോൾ ആ ജീവാത്മാവിന് സംഭവിക്കുന്നതെന്ന്. അതായത് സ്വർണ്ണമോതിരത്തിൽ വൈരക്കലി പതിപ്പിച്ച അതിന്റെ ശോഭ കൂടി വരുന്നു. അതുപോലെ കൃഷ്ണഭക്തിയിലുള്ള ഒരു ആളുടെ ഒരു ജീവാത്മാവ് ഭഗവത് സേവനം ചെയ്യുന്നത് കൂടെ ആ ആത്മാവിന്റെ സുവർണ ശോഭ കൂടി വരുന്നു എന്നാണ് പ്രഭുപാദര് ഉദാഹരണമായിട്ട് പറഞ്ഞത്. ഭഗവാൻ ഒരു കൽപ്പവൃക്ഷമാണ്. അതിനാൽ അതിൽ നിന്ന് ആർക്കും എന്തും നേടാൻ സാധിക്കും. നമ്മൾ ചോദിക്കേണ്ട കാര്യമൊന്നുമില്ല. നമ്മൾ ഭഗവാന്റെ സേവനം ചെയ്ത് മാത്രം മതി. എനിക്ക് അത് വേണം, ഇത് വേണം, എൻ്റെ മക്കൾക്ക് ഇന്നത് വേണം, എൻ്റെ ഭർത്താവിന് ഇന്നത് ഇതൊന്നും നമ്മൾ ചോദിക്കാതെ തന്നെ നമ്മൾക്ക് വേണ്ടതെല്ലാം അറിഞ്ഞുകൊണ്ട് ഭഗവാൻ നമുക്ക് തരും. അപ്പൊ ഇതിൽ പ്രതിപാദിക്കാത്ത ഒരു ശ്ലോകമുണ്ട്. ഞാൻ അതിവിടെ ഒന്ന് പറയുകയാണ്. 9-ാം അധ്യായത്തിലെ 22-ാമത്തെ ശ്ലോകം. അതാണ് ഈ ഭഗവത്ഗീതയുടെ ഏറ്റവും മധ്യത്തിലുള്ള ശ്ലോകം എന്നാണ് പറയുന്നത്. ഈ 700 ശ്ലോകത്തിലെ ഏറ്റവും മധ്യത്തിലുള്ള ശ്ലോകം 22-ാമത്തെ ശ്ലോകം. അതിൽ ഭഗവാൻ പറയുന്നത് അനന്യശ്ചിന്തയന്തോ മാം യേജനോ പര്യുപാസതേ തേഷാം നിത്യഭിയുക്താനാം യോഗക്ഷേമം വഹാമ്യഹം. അപ്പം മറ്റൊരു ചിന്തയൊന്നും കൂടാതെ എന്നെ നിത്യവും ഉപവസിക്കുന്ന ആൾക്ക് അവന് വേണ്ടതെല്ലാം ഞാൻ ചെയ്തു കൊടുക്കും. കൂടാതെ അവന് ഉള്ളതെല്ലാം ഞാൻ നിലനിർത്തി കൊടുക്കുകയും ചെയ്യുന്നു. അപ്പൊ നമുക്ക് ഭഗവാനിൽ നിന്ന് ഇതിൽ കൂടുതൽ വേറെ എന്തൊരു ഗ്യാരണ്ടിയാണ് വേണ്ടത്? നമ്മൾ ഭക്തിയുത സേവനം ചെയ്താൽ മാത്രം മതി. നമ്മൾക്ക് വേണ്ടതൊക്കെ തരികയും ചെയ്യും, നമ്മൾക്കുള്ളതെല്ലാം ഭഗവാൻ നിലനിർത്തി തരും. അതുപോലെയാണ് ഭഗവാൻ ഒരു ഭക്തനോട് ചെയ്യുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇനി 16-ാം അധ്യായത്തില് ഭഗവാൻ പ്രധാനമായിട്ട് പറഞ്ഞത് ദേവാസുര ത്രിഗുണങ്ങളെ കുറിച്ചാണ് പറയുന്നത്. നമ്മൾ എല്ലാവരും പഠിച്ചിട്ടുള്ളതാണ് 3 തരത്തിലുള്ള ഗുണങ്ങള്. അതായത് സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം. അപ്പം ഭഗവാൻ ഇതില് ഈ ഗുണത്രയങ്ങളെ കുറിച്ചും അപ്പോ അതനുസരിച്ചുള്ള മനുഷ്യന്റെ സ്വഭാവത്തെയും ഭക്തിയും വിഭക്തിയെയും അല്ലെങ്കിൽ ഭക്തി ഇല്ലാത്ത പ്രവൃത്തികളെയും കുറിച്ചാണ് പറയുന്നത്. വൈദിക സിദ്ധാന്ത പ്രകാരം സാത്വിക കർമ്മങ്ങൾ നമ്മെ മോക്ഷപ്രാപ്തിയിലേക്ക് എത്തിക്കുന്നു. അതായത് സത്വഗുണത്തിലുള്ള ആൾക്കാരുടെ ഗുണകർമ്മങ്ങളാണ് സാത്വിക കർമ്മങ്ങൾ. രജോ ഗുണ പ്രണയിൽ പ്രവർത്തിക്കുന്നവർക്ക് മുക്തി നേടാൻ സാധിക്കുകയില്ല. കാരണം ഭൗതിക പ്രപഞ്ചത്തിൽ മുഴുകിയിരിക്കുന്ന മനുഷ്യരായി തന്നെ അവർ ജീവിക്കും. അല്ലെങ്കിൽ അവരടുത്ത ജന്മത്തിൽ മൃഗങ്ങളായോ അതിലും താഴ്ന്ന ജീവികളായോ വരാം. തമോ ഗുണത്തിൽപ്പെട്ടവരാണെങ്കിൽ വളരെ താഴ്ന്ന രീതിയിലുള്ള ജീവിതത്തിലേക്ക് പോകുമെന്ന് ഭഗവാൻ പറയുന്നു. പിന്നെ ഈ ത്രിഗുണങ്ങളെ ഭഗവാൻ നമ്മുടെ ഈ 4 തരത്തിലുള്ള സമ്പ്രദായങ്ങളെ കുറിച്ച്, അതായത് ബ്രാഹ്മണർ, ക്ഷത്രിയർ, വൈശ്യർ, ശൂദ്രൻ, ബ്രാഹ്മണരുടെ, ക്ഷത്രിയ, വൈശ്യരുടെ, ശൂദ്രരുടെ ആ സ്വഭാവമായിട്ട് താരതമ്യം ചെയ്ത് പറയുന്നുണ്ട്. കൂടുതലും ബ്രാഹ്മണരായിട്ടുള്ളവർ സത്വഗുണത്തിലുള്ളവരായിരിക്കും. എല്ലാ ബ്രാഹ്മണരെയും കുറിച്ചല്ല, കൂടുതലും ഭഗവത് സേവനത്തിൽ ഏർപ്പെടുത്തിയിരിക്കുന്ന കൂടുതലായും ബ്രാഹ്മണർ ആയിട്ടുള്ളവർ സത്വഗുണത്തിലുള്ളവരായിരിക്കും. എന്നാൽ ക്ഷത്രിയരും വൈശ്യരും ആയിട്ടുള്ളവർ കൂടുതലും രജോ ഗുണത്തിലായിട്ടുള്ളവരായിരിക്കും എന്ന് ഭഗവാൻ പറയുന്നു. അതേസമയം ശൂദ്രര് സാധാരണ തമോ ഗുണ പ്രിയരായിരിക്കും. അവരുടെ പ്രവൃത്തികളെല്ലാം തമോ ഗുണത്തിൽപ്പെട്ടതായിരിക്കും എന്നും ഭഗവാൻ പറയുന്നു. പക്ഷേ ഭഗവാൻ വീണ്ടും പറയുന്നു, ഈ ശുദ്ധഭക്തി ചെയ്യുകയാണെങ്കിൽ ഇതിലെല്ലാം ഇവരെയൊക്കെ മാറ്റിയെടുക്കാൻ സാധിക്കുമെന്ന് ഭഗവാൻ പറയുന്നുണ്ട്. ഈ 16-ാമത്തെ അധ്യായത്തിലും സത്വഗുണത്തിലുള്ള 26 ഗുണങ്ങൾ ഭഗവാൻ പറയുന്നു. അതായത് നിർഭയം, സ്ത്രീകളുമായി ഇടപെടാതിരിക്കുക, തികഞ്ഞ ജ്ഞാനം, ദാനം, ദാമം, യജ്ഞം, സത്യസന്ധത, അഹിംസ, ദൃഢനിശ്ചയം, ശൗചം തുടങ്ങി 26 ഗുണങ്ങൾ പറയുന്നുണ്ട്. അതുപോലെ അസുര ഗുണത്തിലുള്ളവരുടെ സ്വഭാവങ്ങള് ഗർവം, അഹങ്കാരം, അഭിമാനം, ക്രോധം, പാരുഷം, അജ്ഞാനം തുടങ്ങി ഉള്ള ഗുണങ്ങൾ പറയുന്നു. അതുപോലെ ഭഗവാൻ പറയുന്നു, അസുര സ്വഭാവികൾ ഈശ്വരനിൽ വിശ്വസിക്കുന്നില്ല. അവര് പ്രപഞ്ചം ഒരു മായ കാഴ്ചയായിട്ട് കരുതുന്നു. പരമാത്മാവായ കൃഷ്ണനെ അംഗീകരിക്കുന്നില്ല. എല്ലാ ജഡപദാർത്ഥങ്ങളാണെന്ന് കരുതുന്നു. ബ്രഹ്മാണ്ടം ഒരു അജ്ഞാന ഗോളമാണ്, അല്ലാതെ സർവം ശൂന്യം. ഇത് ഇവിടെ ഭൗതിക ലോകത്തിലെ എല്ലാം അവരുടെ, അതായത് മനുഷ്യരുടെ തന്നെ നിയന്ത്രണത്തിലാണ്, അല്ലാതെ ഭഗവാൻ ഇതിനൊന്നും നിയന്ത്രിക്കുന്നില്ല. ഭഗവത്ഗീതയിലെ ഭഗവാന്റെ വാക്കുകളെ അവർ വിശ്വസിക്കുന്നില്ല. അവർ ഇന്ദ്രിയലബ്ധിക്കായി മാത്രം
പ്രവർത്തിക്കുന്നു. മൃഗങ്ങളോടും മനുഷ്യരോടും പോലും അവർ ക്രൂരത കാണിക്കുന്നു. അങ്ങനെ അവരുടെ തങ്ങളുടെ പ്രവൃത്തിയിൽ കൂടി അവർ കൂടുതലും നരകത്തിലേക്ക് വഴുതി വഴുതി വീണുകൊണ്ടിരിക്കുകയാണെങ്കിലും അവർ അത് മനസ്സിലാക്കുന്നില്ല. അതിൽ അവർ വീണ്ടും അതിലവര് സന്തോഷം കൊണ്ട് ജീവിക്കുകയാണ്. അവർ കാമക്രാധികളിൽ അധീനരായിത്തീരിക്കും, കൂടുതൽ ധനം സമ്പാദിക്കാൻ ശ്രമിക്കും. അങ്ങനെ അവർ വീണ്ടും വീണ്ടും അസുരയോനികളിലും ജനിച്ച് അവര് ഒരിക്കലും അവർക്ക് ഭഗവാന്റെ ധാമത്തിൽ അതായത് ഗോലോക വൃന്ദാവനത്തിൽ എത്താൻ സാധിക്കില്ല എന്ന് ഭഗവാൻ പറയുന്നു. അതിനുദാഹരണമായിട്ട് ഒരു പന്നിയുടെ ജീവിതത്തെ ഇവിടെ ഒരു ഉപമയായിട്ട് പറയുന്നുണ്ട്. അതായത് അവര് പന്നി എന്ന് പറയുന്ന ഏറ്റവും നികൃഷ്ടമായി ഏറ്റവും വൃത്തിഹീനമായിട്ടുള്ള സ്ഥലത്താണ് ജീവിക്കുന്നത്. പക്ഷെ അവരതിൽ ആനന്ദം കണ്ടു കാണും. ഒരിക്കൽ നാരദമുനി അവരോട് പറഞ്ഞ് അവരെ രക്ഷിക്കാമെന്ന് എന്ന് പറഞ്ഞിട്ടും അവര് നാരദമുനിയോട് പറയും, വേണ്ട, ഞങ്ങൾക്ക് ഈ ലോകം, ഇതിലും നല്ല ഒരു ലോകമില്ല, ഞങ്ങൾക്ക് ഇവിടെ തന്നെ കഴിഞ്ഞാൽ മതി, ഞങ്ങൾ ഇവിടെ പരമ സന്തുഷ്ടരാണെന്ന് പറയും. എന്ന് പറഞ്ഞതുപോലെയാണ് ഈ അസുര സ്വഭാവികളായി ഈശ്വരവിശ്വാസം ഇല്ലാത്ത ആൾക്കാരുടെ ജീവിതം. അവര് വിചാരിക്കുന്ന ഇതാണ് ഏറ്റവും നല്ല ലോകം, ഈ ഭൗതിക ലോകത്തിൽ എല്ലാ സുഖങ്ങളും അനുഭവിച്ച് ഇങ്ങനെ അങ്ങ് ജീവിക്കാൻ, ഇതിലപ്പുറത്ത് വേറൊരു ലോകമില്ല. ഈ ചെളിയിൽ കിടന്ന് ഈ വൃത്തിഹീനതയിൽ കഴിയുന്ന ആ ഒരു പന്നിയുടെ ആ ഒരു ചിന്താഗതിയാണ് ഇവർക്കുള്ളതെന്ന് പറയുന്നത്. എന്നാൽ ഭഗവാൻ പ്രഭുപാദർ പറയുന്നു, നമ്മൾ ഈ സത്വഗുണം, ഈ 3 ഗുണത്തിന് ഉപരിയായിട്ട് ശുദ്ധ സത്വഗുണം, അതായിരിക്കണം കൃഷ്ണാവബോധമുള്ള ആർജിച്ച ഒരാള് സ്വീകരിക്കേണ്ട. ശുദ്ധഭക്തൻ എന്ന് പറഞ്ഞാല് ശുദ്ധ സത്വഗുണം, അതായത് സത്വഗുണത്തിലും മേലെ. സത്വഗുണം എന്ന് പറഞ്ഞാൽ എല്ലാ തരത്തിലും നല്ല കാര്യങ്ങൾ മാത്രം ചെയ്യുന്നതാണ്. ശുദ്ധ സത്വഗുണം എന്ന് പറഞ്ഞാൽ 24 മണിക്കൂറും കൃഷ്ണൻ മാത്രം. ഭഗവാന് നമ്മുടെ ജീവിതത്തിലെ എല്ലാ പ്രവൃത്തികളും ഓരോ നിമിഷവും ഭഗവാനിൽ അർപ്പിച്ച് പ്രഭാതത്തിൽ ഉണരുമ്പം മുതൽ ബ്രഹ്മമുഹൂർത്തത്തിൽ ഉണരുമ്പം മുതൽ കിടക്കുന്നരം വരെയുള്ള സർവ്വകാര്യങ്ങളും കൃഷ്ണാർപ്പണമസ്തുവായിട്ട് ചെയ്ത് ജീവിക്കാം. അങ്ങനെ ജീവിച്ച് ശുദ്ധ സത്വഗുണത്തിൽ ജീവിച്ച് ഭഗവത് ധാമത്തിൽ എത്താൻ എല്ലാവരും ശ്രമിക്കണമെന്ന് പ്രഭുപാദർ പറയുന്നു. നമ്മൾക്കും അതുപോലെ ശ്രമിക്കാം. ഹരേ കൃഷ്ണ, ഹരിബോൽ. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാം, അല്ലെങ്കിൽ വിദ്യാമാതാജി ഉണ്ട്, മാതാജിയോടാണേലും ചോദിക്കാം. ഹരേ കൃഷ്ണ, ഹരിബോൽ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. മാതാജിയോടാണ് ഹരിബോൽ പറയുന്നത്. നല്ല ഭംഗിയായിട്ട് മാതാജി എടുത്തു. നല്ല എക്സാമ്പിൾ ഒക്കെ വെച്ചിട്ട് പറഞ്ഞപ്പോ എല്ലാവർക്കും നല്ലവണ്ണം മനസ്സിലാവുന്ന രീതിയിൽ തന്നെയാണ് മാതാജി എടുത്തത്. അല്ലെ മാതാജി? വിജയകുമാരി അധികമൊന്നും ക്ലാസ് എടുത്തിട്ടില്ല മാതാജി, അപ്പൊ നിങ്ങളെ പോലെയുള്ള അറിവൊന്നും ഇല്ല. ഇനി ക്ലാസ് എടുക്കാം. നമ്മളൊരു ക്ലാസ് എടുക്കാൻ പറ്റുന്ന ആളുകളെ തപ്പി നടക്കുക. വളരെ നന്നായിട്ട് മാതാജി പറഞ്ഞതുപോലെ ഉദാഹരണങ്ങളും വളരെ സിമ്പിൾ ആയിട്ടാണ് പറഞ്ഞത്. തുടക്കക്കാർക്ക് വരെ മനസ്സിലാകുന്ന തരത്തില് വളരെ. ഓക്കെ മാതാജി, താങ്ക്സ്. ഹരേ കൃഷ്ണ, ഹരിബോൽ മാതാജി. ഹരേ കൃഷ്ണ. മാതാജി നന്നായിട്ട് പ്രിപ്പയർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഓരോ പോയിന്റ് വൈസ് എല്ലാം പറയുന്നുണ്ട്. ഓരോ പോയിന്റിനും കറക്റ്റ് എക്സാമ്പിൾ വെച്ചിട്ട് സിമ്പിൾ ആയിട്ട് പറഞ്ഞു. വിജയകുമാരി മാതാജി പറഞ്ഞ പോലെ. ഹരേ കൃഷ്ണ. 2 ദിവസമൊന്നും ഇല്ലായിരുന്നു മതി, എനിക്ക് സിക്കായിരുന്നോണ്ട് ഞാൻ 2 ദിവസം എടുത്തു. അതെ, മാതാജി വയ്യാതെ ഇരുന്നിട്ടും ഇത്രയും നന്നായിട്ട് പ്രിപ്പയർ ചെയ്തു. ഭഗവാന്റെ അനുഗ്രഹങ്ങൾ ഉണ്ടാവട്ടെ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കാം കേട്ടോ. പുതിയ ബാച്ചിലുള്ളവർക്ക് ഇതൊരു എക്സാമ്പിൾ ആണ്. അപ്പൊ എങ്ങനെയാണ് പ്രസന്റ് ചെയ്യേണ്ടതെന്ന് ഇപ്പൊ നമുക്ക് ശ്രീദേവി മാതാജി കാണിച്ചു തന്നു. ഇതേപോലെ ഓരോ ടോപ്പിക്ക് തരുമ്പോ ഭഗവത്ഗീത ആയിരിക്കും നമ്മൾ ആ ടോപ്പിക്ക് തരുന്നത്. ഇതിനെ റിലേറ്റ് ചെയ്ത് നമ്മളിപ്പോ ഉപദേശാമൃതം ഒന്നും റിലേറ്റ് ചെയ്തുള്ള ക്വസ്റ്റ്യൻസ് അല്ല ചോദിക്കുന്നത്. ഭഗവത്ഗീത ലെവൽ 2 നമ്മൾ കഴിഞ്ഞതാണല്ലോ. അപ്പൊ അതിനെ കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ഏതൊക്കെ പുസ്തകം പഠിച്ചാലും ഭഗവത്ഗീതയാണ് നമ്മളുടെ ബേസ്. അപ്പൊ അത് നമ്മൾ നല്ല തറവാക്കണം. അതിനുവേണ്ടിയാണ് ഇങ്ങനെ അസൈൻമെന്റ് ഇതൊക്കെ തരുന്നത്. പിന്നെ ഭക്തിശാസ്ത്രിയിലേക്ക് പോകാം. 16 ചൊല്ലുന്ന എല്ലാവർക്കും ഭക്തിശാസ്ത്രിയിൽ ഡയറക്റ്റ് ആയിട്ട് പോകാവുന്നതാണ്. ലെവൽ 3 കഴിയണമെന്നും ഇല്ല. 16 മാല ചൊല്ലുന്നുണ്ടെങ്കിൽ ഭക്തിശാസ്ത്രിയിൽ ജോയിൻ ചെയ്യാം. ഹരേ കൃഷ്ണ. അപ്പൊ വേറെ ഒന്നുമില്ലെങ്കിൽ നമുക്ക് ഇന്നത്തെ ക്ലാസ് ഇവിടെ ചുരുക്കാം. ഇനി പ്രസന്റ് ചെയ്യാൻ ആരും ഇല്ലല്ലോ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സുരേഷ് പ്രഭു, ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി.
ഹരേ കൃഷ്ണ മാതാജി. ഹരേ ക്ലാസ് കൃഷ്ണ. അസലായിട്ട് പറഞ്ഞു മാതാജി. നല്ല കേട്ടിരിക്കാൻ തോന്നി. നല്ല ഒരു മടുപ്പ് തോന്നിയില്ല. എല്ലാം കഴിയുന്നവരെ കേട്ടിരുന്നു. എല്ലാം മനസ്സിലാകുന്ന വിധത്തില് ഹരേ എന്നാൽ കൃഷ്ണ. എല്ലാവർക്കും വലിയ നന്നായി ഇഷ്ടം. പറഞ്ഞു മാതാജി. ഭഗവാനോട് അടുക്കാനുള്ള നന്നായിട്ട്. ഹരേ കൃഷ്ണ. വലിയ ഉപദേശം, നല്ല ഉപദേശങ്ങളായിരുന്നു. ഹരേ കൃഷ്ണ. ശ്രീദേവി മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഞങ്ങൾക്ക് അത് നോക്കിയിരിക്കുകയാണ്. ഇനി അടുത്തതൊക്കെ എനിക്ക് പുതിയ ആളുകൾക്കാണല്ലോ. അപ്പൊ അതൊക്കെ എങ്ങനെ പ്രസന്റ് ചെയ്യുന്ന ഇങ്ങനെ മനസ്സിൽ വിചാരിച്ചിരിക്കുകയാണ്. അതൊക്കെ സാധിക്കും മാതാജി. ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് നമുക്ക് അതൊക്കെ സാധിക്കും. ഹരേ ഒരു കൃഷ്ണ. കുഴപ്പമില്ല. ഭഗവാൻ നമുക്ക് ഗ്യാരണ്ടി തരുന്ന എപ്പോഴും മാതാജി പ്രസന്റ് ചെയ്യേണ്ടത് ഇതൊക്കെ കുറെ 2-3 മാസം ആണ് പ്രഭു. നമ്മൾ സമയം തരും. കഴിഞ്ഞിട്ട് ഉപദേശാമൃതവും ഉപനിഷത്തും ഭക്തിരസാമൃത സിന്ധുവും കഴിഞ്ഞിട്ടാണ് നമ്മൾ പ്രസന്റേഷൻ. അപ്പൊ സമയമുണ്ട്. സമയമുണ്ട് ഇഷ്ടംപോലെ സമയമുണ്ട്. പ്രിപ്പറേഷൻ ചെയ്യാം. ഓക്കെ പ്രഭുജി. അപ്പോഴേക്കും നല്ല പ്രാക്ടീസും ആവും. ഇങ്ങനെ ഓരോ ക്ലാസ്സുകൾ കേട്ടിട്ട് നല്ല പ്രാക്ടീസ് ആവാനുള്ള ഒരു ചാൻസും കൂടി ഉണ്ട്. അതെ പ്രഭു. എല്ലാ ദിവസവും നമ്മളിങ്ങനെ ഭഗവത്ഗീത വായിക്കാം. ഇനിയിപ്പോ അടുത്ത ശനിയാഴ്ചല്ലോ ക്ലാസ്? ഞായറാഴ്ച ഞായറും തിങ്കളുമാണ്. കാരണം ശനിയാഴ്ച ലിങ്ക് ഫ്രീ അല്ല. ലെവൽ 2ന്റെ വേറൊരു ക്ലാസ് ഇതേ ലിങ്കിൽ നടക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ശനിയാഴ്ച വെക്കാത്തത്. അല്ലെങ്കിൽ ശനി ഞായറുമായിരുന്നു നമ്മൾ വെച്ചോണ്ടിരുന്നത്. 5 മണിക്കായിരുന്നു ശരിക്കും നമ്മുടെ ക്ലാസ്. 5 തൊട്ട് 6 വരെ ആയിരുന്നു. അപ്പൊ അതെ, 5 മണിക്കായിരുന്നു മാതാജി. അതിപ്പോ നല്ലതായിരുന്നു. ആ ക്ലാസ് നല്ലതായിരുന്നു. 5 മണിയാകുമ്പോഴേ ചിലര് ജോലിക്കൊക്കെ പോകുന്നവർക്ക് ബുദ്ധിമുട്ടുണ്ടെന്ന് പറഞ്ഞത് കൊണ്ടാണ് 7:15 ആക്കിയത്. ചിലർക്ക് അതെ മാതാജി, ഈ സമയം തന്നെയാണ് മാതാജി വളരെ നല്ലൊരു സമയമാണ്. നമുക്ക് കുഴപ്പമില്ല മാതാജി. ഈ സമയം തന്നെ മതി. 5 മിനിറ്റ് ജോയിൻ ചെയ്യാനായിട്ട് പാടാണ്. അതെ, അതുകൊണ്ടാണ് നമ്മൾ മാറ്റിയത്. ഇപ്പൊ ഇതില് വിജയനാണു മാതാജിയും ഇന്ദിരാ മാതാജി, സുധീന്ദ്രനാഥ് പ്രഭു, ഹരേ കൃഷ്ണ, എല്ലാരും നമ്മളെ പഴയ ബാച്ചിൽ ഉണ്ടായിരുന്നു. അവരെല്ലാരും 5 മണിക്ക് ജോയിൻ ചെയ്തുകൊണ്ടിരുന്നതാ. പിന്നെ ആ ബുദ്ധിമുട്ട് പറഞ്ഞത് കൊണ്ട് ഇപ്പൊ ഞായർ തിങ്കളാക്കി. ഈ ലിങ്ക് 7:15 വേറെ ഫ്രീ ഇല്ലാത്തോണ്ടാണ് ശനി വെക്കാത്തത്. ഓക്കെ, അപ്പൊ നമുക്ക് മാതാജി പുതിയ ബാച്ചിൽ എത്ര പേരുണ്ട്? കുറച്ചു പേരേ ഉള്ളൂ കേട്ടോ. ഉണ്ണികൃഷ്ണൻ പ്രഭു, പിന്നെ ശ്രീജ വിജി മാതാജി, പിന്നെ സുരേഷ് പ്രഭു. വേറെ ആരാണുള്ളത്? ഹരേ കൃഷ്ണ. അടുത്ത ശനിയാഴ്ച 4 പേരുണ്ടാവുള്ളൂ. അതേ കാണുള്ളൂ. ഇതില് കുറെ പേര് റിപ്പീറ്റഡ് ആയിട്ട് ജോയിൻ ചെയ്തവരാണ് ഒരുപാട് പേരുള്ളത് നമുക്ക്. ഇതിലുള്ള മിക്കവരും കഴിഞ്ഞ ബാച്ച് ജോയിൻ ചെയ്തവര് തന്നെയാണ്. അത് സാരമില്ല പ്രഭു. നമുക്ക് എത്ര ഒരാളാണെങ്കിലും പുതിയത് വന്നാലും നമ്മൾ വീണ്ടും ഇത് തന്നെ എടുക്കും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. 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 ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മാതാജി, ഞാൻ ലൈവ് സ്റ്റോപ്പ് ചെയ്തില്ലല്ലേ? ഇല്ല, ലൈവ് സ്റ്റോപ്പ് ചെയ്തില്ല മാതാജി.